പ്രൈസ് ദി ലോർഡ്. മാംസത്തിനും രക്തത്തിനും മനസ്സിലാക്കാൻ കഴിയാത്ത ഏറെ സ്വർഗീയമായ രഹസ്യങ്ങളുണ്ട്. ശരീരത്തിനും മാംസത്തിനും മനസ്സിലാക്കാൻ കഴിയുന്ന രഹസ്യങ്ങളുണ്ട്, എന്നാൽ അതിന് മനസ്സിലാക്കാൻ കഴിയാത്ത രഹസ്യങ്ങളുമുണ്ട്. വിശുദ്ധ കുർബാന മാംസത്തിനും രക്തത്തിനും മനസ്സിലാക്കാൻ പറ്റുന്ന രഹസ്യമല്ല. യേശുവിൻ്റെ സ്വർഗാരോഹണം മാംസത്തിനും രക്തത്തിനും മനസ്സിലാക്കാൻ പറ്റുന്ന രഹസ്യമല്ല. ശരീരങ്ങളുടെ ഉയർപ്പ് മാംസത്തിനും രക്തത്തിനും എളുപ്പം മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇതുപോലെ തന്നെ മാംസത്തിനും രക്തത്തിനും മനസ്സിലാക്കാൻ പറ്റാത്ത പ്രധാനപ്പെട്ട ഒരു രഹസ്യമാണ് നമ്മൾ ധ്യാനിക്കുന്നത്, യേശുവിൻ്റെ രണ്ടാമത്തെ ആഗമനം. ഒന്ന് ചേർന്ന് പറഞ്ഞേ ഹാലേലൂയ, ഹാലേലൂയ. ഈ വിഷയത്തെക്കുറിച്ച് പ്രത്യേകിച്ചും അപ്പസ്തോലിക പാരമ്പര്യമുള്ള സഭകളിൽ ഇത് ധ്യാനത്തിനും പ്രാർത്ഥനയ്ക്കും വിഷയമായിട്ട് എടുക്കുന്നത്, ബോധപൂർവം എടുക്കുന്നത് വളരെ കുറവാണ്. നിരന്തരമായ ലിറ്റർജി ക്രമങ്ങളിലും ആരാധനാക്രമങ്ങളിലും പ്രാർത്ഥനകളിലുമൊക്കെ നിരന്തരം യേശു മരിച്ചുവെന്നും യേശു ഉത്ഥാനം ചെയ്തുവെന്നും യേശു രണ്ടാമതും വരുമെന്നും അവൻ്റെ ആഗമനത്തെയാണ് ഞങ്ങൾ കാത്തു പാർത്തിരിക്കുന്നത് എന്നും ആവർത്തിച്ച് പറയുന്നുണ്ട്, ഗീതങ്ങൾ ആലപിക്കുന്നുണ്ട്. പക്ഷേ ബോധപൂർവം നമ്മൾ ഇതിനെക്കുറിച്ച് അധികം ധ്യാനിക്കാറില്ല. ഇതിന് പല കാരണങ്ങളുണ്ട്. ഒരു കാരണം, ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തിൻ്റെ ദിവസവും ലോകാവസാനത്തിൻ്റെ ദിവസവും ആളുകൾ നിരന്തരം ഡിക്ലെയർ ചെയ്യുന്നു എന്നുള്ളതാണ് ഇത് അധികമായി പ്രസംഗിക്കാതെ പോകുന്നതിൻ്റെ ഒരു കാരണം. ഞാൻ ഇന്നലെ ഒരു പ്രധാനപ്പെട്ട പത്രമാസികയിൽ വന്ന ന്യൂസ് വായിച്ചു, ഇപ്പോൾ പുതുതായി ലോകാവസാനവും യേശുവിൻ്റെ രണ്ടാമത്തെ ആഗമനവും ഡിക്ലെയർ ചെയ്തിരിക്കുന്നത് 2022 ആണ്. അപ്പം നമ്മൾ 2033 എന്ന് പറയുന്ന സുവിശേഷ ശുശ്രൂഷ മിക്കവാറും അത്രയും കാലം പോകേണ്ട വരില്ല. 2000 യേശുവിൻ്റെ രണ്ടാമത്തെ ആഗമനവും ലോകാവസാനവും പ്രഖ്യാപിച്ചു. 2005 പ്രഖ്യാപിച്ചു, അവസാനം 16 ഡിസംബറിലും പ്രഖ്യാപിച്ചു. ഇങ്ങനെ ലോകാവസാനത്തെക്കുറിച്ചും യേശുവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തെക്കുറിച്ചുമുള്ള ഒരുപാട് തെറ്റിദ്ധാരണകളും ഒരുപാട് തെറ്റായ പഠനങ്ങളും സുലഭമാകുന്നതുകൊണ്ട് രണ്ടാമത്തെ യേശുവിൻ്റെ ആഗമനം എന്ന് പറയുന്ന വിഷയം അപ്പസ്തോലിക സഭകളിൽ ഏറെ വിഷയമായി എടുക്കാതെ പോകുന്നു. രണ്ടാമത്തെ കാരണം, ഇതിനെക്കുറിച്ചുള്ള ധാരണ, ഇതിനെക്കുറിച്ചുള്ള വ്യക്തതയ്ക്ക് ഒരുപാട് കുറവുള്ളതുകൊണ്ടും ഈ വിഷയം മാറ്റിവെക്കാറുണ്ട്. ഈ അടുത്ത നാളിൽ നടന്ന ഒരു ദൈവശാസ്ത്ര സമ്മേളനത്തിൽ ഞങ്ങളുടെ ഭക്ഷണമേശയുടെ സംസാരത്തിനിടയിൽ ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഈ വിഷയങ്ങൾ, പ്രത്യേകിച്ചും കരുണയുടെ വർഷം പിന്നിട്ടിട്ട് നമ്മൾ കാരുണ്യ പ്രവൃത്തികളെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിലും ദണ്ഡവിമോചനത്തെക്കുറിച്ച് അധികമൊന്നും സംസാരിക്കാതെ പോകുന്നതിൻ്റെ കാരണം എന്താണ്? അതിൻ്റെ മോശപ്പെട്ട സൈഡുകൾ മാത്രമല്ലേ നമ്മൾ പ്രസംഗിക്കാറുള്ളൂ, ചിന്തിക്കാറുള്ളൂ, എന്തുകൊണ്ടാണ് അത് പറ്റുന്നത്? അല്ലെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തെക്കുറിച്ചും സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും നമ്മൾ എന്തുകൊണ്ടാണ് സംസാരിക്കാതെ പോകുന്നത്? പണ്ട് കാലത്ത് വൈദികരും ദൈവശുശ്രൂഷകരൊക്കെ ഒരുപാട് വ്യക്തമായി സംസാരിച്ചു കൊണ്ടിരുന്ന വിഷയമായിരുന്നു ഇത്. ഒരു പ്രസിദ്ധനായൊരു ദൈവശാസ്ത്രജ്ഞൻ പറഞ്ഞത് ഇങ്ങനെയാണ്, നാളെ എന്ത് സംഭവിക്കും എന്നതിനെക്കുറിച്ച് നമുക്ക് വലിയ വ്യക്തതയില്ല, പക്ഷേ ബാങ്കിൻ്റെ ഇന്നത്തെ റേറ്റ് എത്രയാണെന്ന് ചോദിച്ചാൽ വ്യക്തമായ ധാരണയുണ്ട്. 7% ബാങ്കിൻ്റെ, സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ വാർഷികമായി നമുക്ക് കിട്ടുന്ന പലിശ എന്ന് ചോദിച്ചാൽ അത് കൃത്യമായ ഉത്തരവുണ്ട്. അങ്ങനെ കൃത്യമായ ഉത്തരവുള്ള കാര്യങ്ങൾ നമുക്ക് എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ലോകത്തിലെ സാമൂഹികമായ പ്രശ്നങ്ങൾ നമുക്ക് എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ പറ്റും, അതിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റും. ഈ വിഷയം നമുക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടാണ്. മാത്രമല്ല, ഇതിലൊക്കെ വിശ്വസിക്കുന്നതിൽ തന്നെ വലിയ കാര്യമില്ല എന്ന് കൂട്ടത്തിലുള്ളവരും പറഞ്ഞു. സഹോദരങ്ങളെ, നമ്മുടെ അടിസ്ഥാനപരമായ വിശ്വാസത്തെ മാറ്റിവെക്കുന്നു എന്ന് പറയുന്നതാണ് ഈ കാലയളവിൽ മഹാ ഒരു അപരാധം. ഒന്ന് ചേർന്ന് പറഞ്ഞ എല്ലാവരും ഹാലേലൂയ. ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ സൂചിപ്പിച്ചു, വിശ്വാസ പ്രമാണത്തിൻ്റെ ആദ്യ ഭാഗങ്ങൾ അധികമായിട്ടൊന്നും വിശ്വസിക്കാനില്ല.
യേശു ജനിച്ചു എന്നുള്ളത് ചരിത്രകാരന്മാർ പറയുന്നു, യേശു ജീവിച്ചു എന്നുള്ളത് പറയുന്നു തദ്ദേശീയവാസികൾ പറയുന്നു, പീഡിപ്പിക്കപ്പെട്ടുവെന്ന് പന്തിയോസ് പീലാത്തോസ് പറയുന്നു, അന്നറിയപ്പെടുന്ന ജോസഫോസ് പോലുള്ള വലിയ ചരിത്രകാരന്മാരെല്ലാം യേശുവിൻ്റെ ചരിത്രകാലത്ത് നടന്നിരിക്കുന്ന സംഭവങ്ങളെല്ലാം രേഖപ്പെടുത്തുന്നുണ്ട്. അതിൽ മാംസത്തിനും രക്തത്തിനും മനസ്സിലാകാൻ കഴിയാത്ത അധികം കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്ന ഒരുപാട് രഹസ്യങ്ങൾ ആദ്യത്തേതിൽ കുറേയൊക്കെ ഉണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെ അവസാനത്തേതിൽ അധികമായി കുടികൊള്ളുന്നുണ്ട്. അത് യേശുവിൻ്റെ രണ്ടാമത്തെ ആഗ്രഹവുമായി ബന്ധപ്പെടുന്നവരാണ് എന്ന് ചേർന്ന് പറയാം. ഹാലേലൂയ. വെളിപാടിൻ്റെ പുസ്തകം 22:12 യേശു പറഞ്ഞു, ഇതാ ഞാൻ വേഗം വരുന്നു, എൻ്റെ സമ്മാനവും കൊണ്ടാണ് ഞാൻ വരുന്നത്, നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രവൃത്തികൾക്ക് അനുസൃതമായ സമ്മാനവും കൊണ്ടാണ് ഞാൻ വരുന്നത്. ഞാൻ ആൽഫായും ഒമേഗയുമാണ്, ഞാൻ ആദിയും അന്തവുമാണ്. അന്ത്യവുമല്ല, ഞാൻ ആദിയും അന്തവുമാണ്. ബിഗിനിങ് എൻഡ് വിതൗട്ട് എൻഡ്, അവസാനമില്ലാത്ത അവസാനവുമായി ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു. ഇതാ ഞാൻ വേഗം വരുന്നു, നിങ്ങളുടെ പ്രവൃത്തികൾക്ക് അനുസൃതമായ സമ്മാനവും കൊണ്ടാണ് ഞാൻ വരുന്നത്. ഞാൻ ആൽഫായും ഒമേഗയുമാണ്. സഹോദരങ്ങളെ, ഈ വചനത്തെ മനസ്സിൽ കണ്ടുകൊണ്ട് ധ്യാനിച്ചുകൊണ്ട് മനുഷ്യർ എന്ന് യേശു വരും എന്ന് കണക്ക് കൂട്ടാൻ തുടങ്ങി. നമുക്കറിയാം, പ്രവാസിയായ ഒരാൾ, മലയാള മണ്ണിൽ നിന്നും പുറത്തു പോയ ഒരാൾ നാട്ടിൽ തിരിച്ചു വരുന്ന നേരത്ത് ചോദിക്കുന്ന 3 പ്രധാനപ്പെട്ട ചോദ്യങ്ങളുണ്ട്. 1 ചോദ്യം, നീ എന്ന് വന്നു? ഞാൻ 26 വന്നു. നീ എന്ന് പോകും? ഞാൻ 5 പോകും. നീ എന്ന് നീ വരും? ഞാൻ 24 വരും. ഈ 3 ചോദ്യങ്ങളാണ് സാമാന്യമായി മനുഷ്യർ ചോദിക്കുന്നത്. ഇതേ ചോദ്യമാണ് അന്ത്യവിധിയും യേശുവിൻ്റെ രണ്ടാമത്തെ ആഗമനവുമായി മനുഷ്യർ കണക്ക് കൂട്ടുന്നതും ചോദിക്കുന്നതും. മനുഷ്യൻ്റെ സാമാന്യ ലോജിക്കിനും സാമാന്യ ബുദ്ധിക്കും നിരക്കുന്നത് ഈ 3 ചോദ്യങ്ങളാണ്. അതിൽ പ്രശ്നവുമില്ല. എന്ന് വരും? യേശു വന്നു. എന്ന് യേശു മരിച്ചു? ഡേറ്റുണ്ട്. എന്ന് യേശു എടുക്കപ്പെട്ടു? ദിവസമുണ്ട്. എന്ന് അവൻ വരും? ഈ 3 ചോദ്യം നമ്മെ ഏറെ ചിന്തിപ്പിക്കുകയും കറക്കുകയും ചെയ്യുന്ന ചോദ്യമാണ്. ഈ ചോദ്യം ശിഷ്യഗണവും യേശുവിനോട് ചോദിച്ചു. മർക്കോസിൻ്റെ സുവിശേഷം 13:32 ശിഷ്യന്മാർ ചോദിച്ചു, കർത്താവേ നീ എന്നു വരും? നീ പോയിട്ട് ആകാശം മടക്കുകളുടെ അപ്പുറത്ത് പോയിട്ട് നീ വീണ്ടും വരുമെന്ന് പറയുന്നുണ്ട്, നീ എന്നു വരും? യേശു യാതൊരു മായവും ചേർക്കാതെ അവരോട് പറഞ്ഞു, ആ ദിവസത്തെക്കുറിച്ചോ ആ മണിക്കൂറിനെക്കുറിച്ചോ ദൈവദൂതന്മാർക്കോ പുത്രനായ എനിക്ക് പോലുമോ അറിയില്ല. അത് പിതാവിന് റിസർവ് ചെയ്തിരിക്കുന്ന കാര്യമാണ്. വളരെ ഉയർത്തുന്നു പറഞ്ഞു ഞാൻ, ഹാലേലൂയ എന്ന് പറഞ്ഞാൽ നോൺ ഡിനോമിനേഷണൽ ചർച്ചസ് ഡേറ്റ് അന്ത്യവിധിയുടെയും യേശുവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തിൻ്റെയും ഡിക്ലെയർ ചെയ്യുന്നുണ്ടെങ്കിൽ അത് അബദ്ധമാണ്, വിശ്വാസത്തിനെതിരാണ്, ബൈബിളിൻ്റെ പ്രത്യേകമായ പഠനത്തിനെതിരാണ്. ചേർന്ന് പറയാം, ഹാലേലൂയ. ഏത് ദിവസം വരും? എന്നാൽ അതിനൊരു ഉത്തരം വേണ്ടേ? കത്തോലിക്ക സഭയുടെ മതബോധനത്തിൽ ഈ വചനത്തെ ഉദ്ധരിച്ചുകൊണ്ട് 668-682 ഖണ്ഡികകളിൽ ഇതിന് വ്യാഖ്യാനം പറയുന്നുണ്ട്. യേശു എന്നു വരും? അപ്പം ആദ്യമേ സഭാപിതാക്കന്മാർ പറയുന്ന എങ്ങനെയാണ്, മനുഷ്യരാശിയുടെ അന്ത്യത്തെക്കുറിച്ചോ അവൻ്റെ പ്രത്യാഗമനത്തെക്കുറിച്ചോ നമുക്ക് പൂർണ്ണമായ ധാരണകളില്ല. നമുക്കുള്ള ധാരണ ഇതാണ്, അവൻ വീണ്ടും വരും, പുതിയൊരാകാശവും പുതിയൊരു ഭൂമിയും അവൻ സൃഷ്ടിക്കും. ചേർന്ന് പറയാം, ഹാലേലൂയ. പക്ഷേ അതിൻ്റെ ഡേറ്റിനെ കുറിച്ച് ഏത് ദിവസമോ ഏത് മണിക്കൂറിലോ സംഭവിക്കുമെന്ന് അറിയില്ല. എന്നിട്ട് പിതാക്കന്മാർ ഇങ്ങനെയാണ് കൂട്ടിച്ചേർത്തത്, യേശു 12 വരുമെന്ന് പറഞ്ഞിരിക്കുന്നതെങ്കിൽ മനുഷ്യരാശി ഇന്ന് ജീവിക്കുന്നത് 11 59 59 ഒരു കറവിയൊറ്റെന്ന് പറഞ്ഞു ഞാൻ, ഹാലേലൂയ. ഹാലേലൂയ എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ ആഗമനത്തോടു കൂടി തന്നെ
യേശുവിൻ്റെ രണ്ടാമത്തെ വരവിനുള്ള സാധ്യതകൾ തെളിഞ്ഞു കഴിഞ്ഞു. മൂന്ന് വിധത്തിൽ നമുക്കിതിനെ കാണാം. ഹിസ്റ്ററിയിൽ പിറന്ന യേശു, മിസ്റ്ററിയിൽ അവതരിക്കുന്ന യേശു, മാജസ്റ്റിയിൽ എഴുന്നള്ളി വരുന്ന യേശു. ഹിസ്റ്ററിയിൽ കടന്നു വന്ന യേശു, മിസ്റ്ററിയിൽ അവതരിച്ച യേശു, ഇതാ മാജസ്റ്റിയിൽ എഴുന്നള്ളി വരുന്ന യേശു. എന്താണത്? ഹിസ്റ്ററിയിൽ കടന്നു വന്ന യേശു എന്ന് പറയുന്നത് ബേത്ലഹമിലെ കാല് തൊഴുത്തിൽ ഉണ്ണിയായി പിറന്ന യേശു. മിസ്റ്ററിയിൽ നിരന്തരം അവതരിക്കുന്നു എന്ന് പറയുന്ന യേശു, നിരന്തരം ഊട്ടുമേശയിൽ അൾത്താരമേശയിൽ കടന്നു വരുന്ന യേശു. മൂന്നാമതായി ഇതിൻ്റെ രണ്ടിൻ്റെയും പൂർത്തീകരണം എന്ന വണ്ണം മാജസ്റ്റിയിൽ വരുന്ന യേശു. രണ്ടാമത് അവൻ മഹത്വപൂർണനായി എഴുന്നള്ളി വരുന്ന കടന്നുവരവ്. ചേർന്ന് പറയാം ഹാലേലൂയ, ഹാലേലൂയ. ഞാൻ ആദ്യം പറഞ്ഞ വിഷയത്തിലേക്ക് വരുന്നു. അവൻ എന്നു വരും? എന്നു വരുമെന്ന് ചോദിച്ചാൽ പന്ത്രണ്ടാമത്തെ മണിക്കൂറിൽ വരുമെങ്കിൽ പതിനൊന്നാമത്തെ മണിക്കൂറിൻ്റെ 59-ാമത്തെ മിനിറ്റിൻ്റെ 59-ാമത്തെ സെക്കൻഡിൽ നമ്മളിരിക്കുന്നു. ഇത് സെയിൻറ്റ് പോളിനെ പോലുള്ള ആളുകൾക്ക് വ്യക്തമായ ധാരണയുണ്ടായിരുന്നതുകൊണ്ട് പൗലോസ് അപ്പസ്തോലൻ പറഞ്ഞു, അവൻ നമ്മുടെ തൊട്ടടുത്തെത്തിയിരിക്കുന്നു, തൊട്ടടുത്തെത്തിയിരിക്കുന്നു. അപ്പം അവരെ എങ്ങനെയാണ് അവൻ്റെ ആഗമനം ത്വരിതപ്പെടുത്തുന്നത്? സഭാപിതാക്കന്മാർ പറയുകയാണ്, അവൻ്റെ ആഗമനത്തെ ത്വരിതപ്പെടുത്താനുള്ള വഴി ലോകത്തിൻ്റെ അതിർത്തികൾ വരെ, രാജ്യത്തിൻ്റെ അതിർത്തികൾ വരെ യേശുവിൻ്റെ സുവിശേഷം ഏറ്റവും നേരത്തെ എത്തിക്കുക. വളരെ ഉയർച്ചെന്ന് പറഞ്ഞേൻ ഹാലേലൂയ, ഹാലേലൂയ. ഈ പറയുന്നതിൽ തെറ്റുപറ്റാൻ പാടില്ല. 670-ാമത്തെ ഖണ്ഡികയിൽ പറയുന്നത് എങ്ങനെയാണ്? നാം അവസാന മണിക്കൂറിൽ എത്തിക്കഴിഞ്ഞു. യുഗങ്ങളുടെ അവസാനം നമ്മെ സമീപിച്ചിരിക്കുന്നു. ലോകത്തിൻ്റെ നവീകരണം പിൻവലിക്കാൻ ആവാത്ത വിധം തുടങ്ങിക്കഴിഞ്ഞു. എന്നിട്ട് 674-ാമത്തെ ഖണ്ഡികയാകുമ്പോൾ പിതാക്കന്മാർ പറയുന്നത് എങ്ങനെയാണ്? മഹത്വപൂർണനായ ക്രിസ്തുവിൻ്റെ വരവ് ചരിത്രത്തിൻ്റെ ഓരോ നിമിഷവും മാറ്റിവെച്ചുകൊണ്ടിരിക്കുന്നു, ഓരോ നിമിഷവും പോസ്റ്റ്പോൺ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു പക്ഷേ മഹത്വപൂർണനായ യേശു ഇന്ന് ശനിയാഴ്ച വരാമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നതെങ്കിൽ അവൻ ത്രിത്വൈക ദൈവം ആലോചനയുടെ ഭാഗമായി നെക്സ്റ്റ് മൊമെൻ്റിലേക്ക് മാറ്റിവെക്കുന്നു. എന്താണ് മാറ്റിവെക്കാനുള്ള കാരണം? അത്രകൂടി രാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കപ്പെടണം, അത്രകൂടി രാജ്യത്തിലേക്ക് ദൈവജനം ഒന്നു ചേരണം, അത്രകൂടി മഹത്വപൂർണനായ ക്രിസ്തുവിനെ കേൾക്കാനും അവൻ്റെ രാജ്യത്തെ കാത്തു പാർക്കാനും ദൈവജനം ഒരുമിച്ച് കൂടണം. വളരെ ഉയർത്തിട്ട് പറഞ്ഞേൻ ഹാലേലൂയ, ഹാലേലൂയ. ഈ മഹത്വപൂർണനായ യേശുവിനെ സ്വീകരിക്കാൻ ഒരുങ്ങണം. ഞാൻ പറഞ്ഞു, പൗലോസ് അപ്പസ്തോലൻ്റെ കാലത്ത്, പ്രത്യേകിച്ച് സഭയുടെ ആദിമ നൂറ്റാണ്ടുകളിൽ, യേശുവിൻ്റെ രണ്ടാമത്തെ ആഗമനം ത്വരിതപ്പെടുത്താൻ വേണ്ടി എല്ലാവരും അക്ഷീണം പരിശ്രമിക്കും. അതുകൊണ്ട് തന്നെ അവർക്കൊരു മരണം പ്രശ്നമല്ലായിരുന്നു. 2 പത്രോസിൻ്റെ ലേഖനം 3:12 ഇതാ മനുഷ്യപുത്രൻ്റെ ആഗമനത്തെ നമുക്ക് ത്വരിതപ്പെടുത്താമെന്നാണ് വചനം പറയുന്നത്. 2 പത്രോസ് 3:12 മനുഷ്യപുത്രൻ്റെ ആഗമനത്തെ നമുക്ക് ത്വരിതപ്പെടുത്താം, നമുക്ക് സ്പീഡിലാക്കാം, കുറേ കൂടി നേരത്തെയാക്കാം. ഇതിനെക്കുറിച്ച് ആദ്യത്തെ മാർപ്പാപ്പയായ പത്രോസ് ഈ പ്രബോധനം കൊടുക്കുന്ന നേരത്ത് പൗലോസും അവിടെയുണ്ട്. ഈ പൗലോസും ആദിമകാലത്തിലെ ശിഷ്യഗണവുമെല്ലാം, പത്രോസിന് ശേഷം വന്നവരെല്ലാം ഇത് കേൾക്കുന്നുണ്ട്, ഇതറിയുന്നുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പൂർണ്ണമായൊരു ബോധ്യമാണ്, യേശു പെട്ടെന്ന് വരും, യേശു പെട്ടെന്ന് വരും. അതുകൊണ്ട് തന്നെ യേശുവിനെ കൊടുക്കാൻ 4 അതിർത്തിയിലേക്കും സാധിക്കുന്നിടത്തോളം ഓടണം. യേശുവിനെ കൊടുക്കാൻ പോകുന്ന നേരത്ത് ഉണ്ടാകുന്ന പ്രതിസന്ധികളൊന്നും പ്രശ്നങ്ങളായി കൺസിഡർ ചെയ്യേണ്ട കാര്യമില്ല. കാരണം അവൻ്റെ ആഗമനത്തെ ഞങ്ങൾക്ക് ത്വരിതപ്പെടുത്താം. ചേർന്നൊന്ന് പറഞ്ഞേൻ ഹാലേലൂയ, ശബ്ദം ഹാലേലൂയ. സഹോദരങ്ങൾ, ഇതുകൊണ്ടാണ് സഭയിൽ ആദ്യമായി ഏറ്റവും അധികം പീഡനം നടക്കുന്നത് നീറോ ചക്രവർത്തിയുടെ കാലത്താണ്. നീറോ ചക്രവർത്തിയുടെ കാലത്ത് ഒരുപാട് ക്രിസ്ത്യാനികൾ പീഡിപ്പിക്കപ്പെടുന്നു. റോമിൽ വെച്ച് പീഡിപ്പിക്കപ്പെടുന്നു. ഏതാണ്ട് അന്ന് ജീവിച്ചിരുന്ന വിശ്വാസികളിൽ 70% പേരുടെയും ഭവനങ്ങളും കുടുംബത്തിൽ ഒരാളെയെങ്കിലും അവർ കൊന്നുകളഞ്ഞു. ഇങ്ങനെ ഇരിക്കുകയാണ് AD 313 യേശു മരിച്ച് 313 വർഷം കഴിഞ്ഞപ്പോൾ ഇതാ കോൺസ്റ്റൻറ്റൈൻ ചക്രവർത്തി മാനസാന്തരപ്പെടുന്നു. കോൺസ്റ്റൻറ്റൈൻ ചക്രവർത്തി
മാനസാന്തരപ്പെട്ട് ക്രിസ്തീയ വിശ്വാസം കുറേ കൂടി കാര്യമായി പ്രസംഗിക്കാനുള്ള സ്വാതന്ത്ര്യം സഭയ്ക്ക് കിട്ടുന്നു. അപ്പോൾ സഭകൾ തമ്മിൽ അന്ന് ചിന്നഭിന്നമായിട്ടില്ല, എല്ലാവരും ഒരുമിച്ച് കർത്താവിന് വിവിധങ്ങളായ സ്ഥലങ്ങളിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വിവിധങ്ങളായ ശുശ്രൂഷകളുമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്താണ് പറയുന്നത് നമുക്ക് യേശുവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തെക്കുറിച്ചും അവൻ മനുഷ്യപുത്രനാണ് ദൈവപുത്രനാണ് എന്ന് ഒരേ സമയം സമ്മതിക്കുന്നതിനെക്കുറിച്ചും നമുക്കൊരു മീറ്റിംഗ് കൂടണം, നമുക്കൊരു സമ്മേളനം കൂടണം. കാരണം ഓരോരുത്തരും ഇന്നത്തെ കാലത്തെ പോലെ തന്നെ ഓരോരുത്തരുടെ ഇഷ്ടപ്പെട്ട വിധത്തിലാണ് വ്യാഖ്യാനം നടത്തുന്നത്. ചിലർ അന്നും തീരുമാനിച്ചു യേശു ക്രിസ്തു ഇപ്പോൾ വരുമെന്ന്. ജെറുസലേമിലാണെങ്കിൽ അതിനൊരു പ്രത്യേകമായ ഡോറ് പോലും അവരുണ്ടാക്കി. കാരണം ആ ഡോറിൻ്റെ അകത്തു അതിനെ തള്ളിക്കൊണ്ടായിരിക്കും യേശു രണ്ടാമത് വരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം ഇങ്ങനെ ഒരുപാട് ചിന്തകളും പഠനങ്ങളും തെറ്റായ പഠനങ്ങളും നടന്നതുകൊണ്ട് കോൺസ്റ്റൻ്റൈൻ ചക്രവർത്തിയുടെ മാനസാന്തര ശേഷം പിതാക്കന്മാരെല്ലാവരും കൂടി ചേർന്നു അത് തീരുമാനിച്ചു നമുക്കൊരു സമ്മേളനം ഒരുമിച്ച് കൂട്ടണം. ഈ സമ്മേളനം നിക്കാസൂനക ദിവസം എന്നാണ് അറിയപ്പെടുന്നത്. ആ സമ്മേളനത്തിലാണ് വിശ്വാസപ്രമാണമായി ഈ കാലയളവിൽ നമ്മൾ വായിക്കുന്നത് അല്ലെങ്കിൽ ചൊല്ലുന്ന പ്രാർത്ഥനകൾ രൂപം കൊണ്ടത്. സഹോദരങ്ങളെ, ഞാൻ ഈ അടുത്തയിടെ ഈ നിക്കാസൂനക ദിവസത്തിൽ പങ്കുപറ്റിയ പിതാക്കന്മാരുടെ ചെയ്തികളെക്കുറിച്ച് അവരുടെ ജീവിതശൈലിയെക്കുറിച്ച് ഏതാനും കാര്യങ്ങൾ ഞാൻ വായിക്കാനിടയിട വന്നു. ഒരു കാര്യം പിടികിട്ടിയത് എങ്ങനെയാണ്? നിക്കാസൂനക ദിവസത്തിൽ 325 യേശു മരിച്ച് 1300 കഷ്ടിയാകുന്നേ ഉള്ളൂ. ഈ 300 അല്ലെങ്കിൽ 325 നടന്ന ഈ സൂനക ദിവസത്തിൽ അറ്റൻഡ് ചെയ്യാൻ വന്ന പിതാക്കന്മാർക്ക് പലർക്കും കൈകളുണ്ടായില്ല, പലർക്കും കാലുകളുണ്ടായില്ല, പലരുടെയും ശരീരത്തിലെ ഒരു ഭാഗം വന്യമൃഗങ്ങൾ കടിച്ചു കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഒരുപാട് പീഡിപ്പിക്കപ്പെട്ട ബോഡിയുമായിട്ടാണ് നിക്കാസൂനക ദിവസത്തിൽ പല പിതാക്കന്മാരും വന്നത്. കാരണം എന്താണെന്ന് അറിയാവോ? യേശുവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തെക്കുറിച്ചും സ്വർഗത്തെക്കുറിച്ചും നിത്യതയെക്കുറിച്ചുമുള്ള ധാരണ ആദിമകാലത്തിലെ പിതാമഹന്മാർക്കും വിശ്വാസികൾക്കും ധാരാളമായി ഉണ്ടായിരുന്നതുകൊണ്ട് ആ കാലയളവിൽ പീഡിപ്പിച്ച നീറോ ചക്രവർത്തി തുടങ്ങിയുള്ള ഒരുപാട് നീറോമാരെ അവരുടെ പ്രതികളായി അവരുടെ ഇരകളായി മാറുന്ന സമയത്തും ഇവർക്ക് വിശ്വാസത്തിന് വേണ്ടി നിലകൊള്ളാൻ പറ്റി. അതുകൊണ്ട് അവരിൽ പലരുടെയും കൈ നഷ്ടപ്പെട്ടു, കാല് നഷ്ടപ്പെട്ടു, വിവാഹം കഴിച്ച് ജീവിക്കുന്നവരുടെ ആണെങ്കിൽ ജീവിത പങ്കാളികൾ നഷ്ടപ്പെട്ടു. എന്നിട്ടും അവർ വിശ്വാസത്തിന് വേണ്ടി നിലകൊണ്ടു. യേശുവിൻ്റെ രണ്ടാമത്തെ ആഗമനം, അവൻ്റെ ആഗമനത്തിൻ്റെ പ്രത്യേകത ഇത് തിരിച്ചറിഞ്ഞാൽ യേശുവിൻ്റെ ആഗമനത്തെ ത്വരിതപ്പെടുത്താനും അവന് വേണ്ടി അധ്വാനിക്കാനും നമുക്ക് കഴിയും. ഒരു കരം ഉയർത്തി പറയാം, ഹാലേലൂയ, ഹാലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി. സഹോദരങ്ങളെ, ഈ യേശുവിൻ്റെ ആഗമനത്തിൽ സംഭവിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഒന്നാമതായി, നമ്മൾ പലപ്പോഴും എന്ന് യേശു വരുമെന്ന് പറഞ്ഞ് ഡേറ്റ് ഡിക്ലെയർ ചെയ്യുന്നത് തെറ്റായ പഠനമാണ്. അത് ഒരാളുടെ പ്രൊഫസിയായിട്ട് ഡിക്ലെയർ ചെയ്താൽ പോലും, ഒരാൾ ഇന്ന ദിവസം കർത്താവ് വരുമെന്ന് പ്രഖ്യാപിച്ചുവെന്ന് പറഞ്ഞാൽ പോലും ആത്യന്തികമായി സഭ അത് അംഗീകരിക്കാത്തിടത്തോളം, സഭ അത് വിളിച്ചു പറയാത്തിടത്തോളം ഒരു വിധത്തിലും നമുക്കത് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം അത് ബൈബിൾ പറയുന്നുണ്ട്, അത് പുത്രന് പോലും അറിയില്ല, പിതാവിന് വേണ്ടി റിസർവ് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ യേശുവിൻ്റെ ആഗമനത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമത്തെ കാര്യം, യേശു തൻ്റെ ആഗമനത്തിൽ ചെയ്യുന്നത് അവൻ വരുന്നത് നമ്മെ സമ്മാനം നൽകി ആദരിക്കാനാണ്. സമ്മാനം നൽകി ആദരിക്കാനാണ്. അപ്പം ഇത് ഭയപ്പെടുത്തേണ്ട ദിവസമല്ല. നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും ചുറ്റുപാട് നടക്കുന്ന സമയത്ത് വെളിപാടിനെക്കുറിച്ചുള്ള വ്യാഖ്യാനം ഇന്ന സ്ഥലത്ത് നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ലോകാവസാനം എന്നാണെന്ന് ഇവിടെ വ്യാഖ്യാനിക്കുന്നു. സഹോദരങ്ങളെ ഓർക്കണം, അങ്ങനെ ഒരു വ്യാഖ്യാനമില്ല, അങ്ങനെ ഒരു പഠനമില്ല. ലോകാവസാനത്തിൻ്റെ ഭീകരതയെക്കുറിച്ച് പറയാനല്ല, സത്യത്തിൽ യേശുവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തെക്കുറിച്ചുള്ള വചനം ബൈബിളിൽ എഴുതപ്പെട്ടിരിക്കുന്നത്. ചേർന്നൊന്ന് പറഞ്ഞേൻ ഹാലേലൂയ. ഒരു വചനം നോട്ട് ചെയ്യുക, പത്രോസ് അപ്പസ്തോലൻ്റെ രണ്ടാമത്തെ ലേഖനം 3 13 തിരുവചനങ്ങൾ, ഏറെ ദുരുപയോഗിക്കപ്പെടുന്ന വചനമാണിത്. 2 Petros 3:13 വചനങ്ങൾ. സഹോദരങ്ങളെ,
കർത്താവിൻ്റെ ദിവസം കളനെ പോലെ വരും. അന്ന് ആകാശം വലിയ ശബ്ദത്തോടെ പ്രത്യക്ഷപ്പെടും. ഭൂമിയിൽ ഒട്ടേറെ അടയാളങ്ങൾ ശേഷിക്കും. നിങ്ങൾ കേൾക്കാത്ത പലതും കേൾക്കും. ഈ ഭാഗം സത്യത്തിൽ നിരന്തരം വ്യാഖ്യാനിക്കപ്പെടുന്നത് ലോക അവസാനത്തിൽ സംഭവിക്കാനിരിക്കുന്ന ഭീകരതകളെക്കുറിച്ചാണ്. ഇത് ആദിമ സഭയിലും ഇതിൻ്റെ ഭീകരതകളെക്കുറിച്ച് ചിലർ പ്രസംഗിച്ച് മനുഷ്യരെ ഭയപ്പെടുത്തുമായിരുന്നു. അതുകൊണ്ട് തന്നെ 1452 രണ്ടാം പീയൂസ് ബാർപ്പാപ്പ പ്രത്യേകമായൊരു പ്രബോധനമായി തന്നെ ജനങ്ങളെ പഠിപ്പിച്ചു. 2 പത്രോസ് 3:10 അർത്ഥം മനുഷ്യരെ ഭയപ്പെടുത്തുക എന്നുള്ളതല്ല, മറിച്ച് ക്രിസ്തുവിൻ്റെ ആഗമനം ഏറ്റവും അടുത്തിരിക്കുന്നുവെന്നും നിങ്ങളുടെ പ്രവൃത്തിക്കുള്ള ഫലം കിട്ടുമെന്നും പറയാൻ വേണ്ടിയിട്ടാണ്. വളരെ ഉയർത്തിന്ന് പറഞ്ഞ എല്ലാവരും ഹല്ലേലൂയ, ഹല്ലേലൂയ. ആകാശം ഇരുളുകൂടുമോ എന്നുള്ളത് പറയാനല്ല, ഭൂമിയിൽ പ്രകമ്പനങ്ങൾ ഉണ്ടാകുമോ എന്ന് പറയാനല്ല, ഭൂകമ്പങ്ങൾ ഉണ്ടാകുമോ എന്ന് പറയാനല്ല. ഇവിടെ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്ന് ടെററിസ്റ്റുകൾ ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുന്ന സമയത്ത് ചില ശുശ്രൂഷകർ അവരുടെ ശുശ്രൂഷയിടയിൽ പറയുന്നുണ്ട്, എന്താണ്, ലോകാവസാനം അടുത്തു, ഇതുകൊണ്ടാണെന്ന്. സഹോദരങ്ങളെ ഓർക്കണം, സഭയുടെ പാരമ്പര്യത്തിൽ പീഡനങ്ങൾ കുറഞ്ഞ കാലങ്ങളിൽ തന്നെ, ഇന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ സാമാന്യം പണ്ട് കാലത്തെ അപേക്ഷിച്ച് പീഡനങ്ങൾ കുറവാണ്. ആദിമ കാലത്തിൽ ക്രിസ്ത്യാനികൾ പീഡിപ്പിക്കപ്പെട്ടതുപോലെ ഈ കാലയളവിൽ സഭ പീഡിപ്പിക്കപ്പെടുന്നില്ല. ശാരീരികമായിട്ടെങ്കിലും കുറേ കൂടി ഇൻ്റലക്ച്വലായ പീഡനങ്ങളാണ് നടക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ കാണുന്ന തീവ്രവാദപരമായ ചെയ്തികൾ ലോകാവസാനത്തിൻ്റെ അടയാളമായി വ്യാഖ്യാനിക്കാനല്ല, മറിച്ച് നമ്മൾ ഏതൊരു സമയത്തും അവൻ്റെ ആഗമനത്തെ ത്വരിതപ്പെടുത്തുവാൻ സുവിശേഷത്തിൻ്റെ വെട്ടം കൊണ്ട് ഹൃദയങ്ങളെ വീണ്ടെടുക്കണമെന്നും സ്വർഗത്തിൽ അപ്പച്ചൻ്റെ സന്തോഷം കൂട്ടണമെന്നും പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഭാഗം എഴുതിയിരിക്കുന്നത്. കരമുയച്ചെന്ന് പറഞ്ഞു ഞാൻ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞാൻ കരുതുന്നു നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നുവെന്ന്. എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഭീകരതയെക്കുറിച്ച് പറയാനല്ല. ഇതിന് ഏറ്റവും നല്ലൊരു ഉദാഹരണം ഞാൻ പറയാം. ഈ കൂട്ടത്തിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി പഠിച്ചവരും തുടർന്നുള്ള PhDയോ അല്ലെങ്കിൽ മെഡിസിൻ പോലുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചവരൊക്കെ ഈ കൂട്ടത്തിൽ ഉണ്ടായിരിക്കും. നമുക്കറിയാം, നമുക്കൊരു തീസിസ് ചെയ്ത് ഡിഫെൻഡ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. PhD തീസിസ് ആണെങ്കിൽ PhD തീസിസ് ഡിഫെൻഡ് ചെയ്യണം, മാസ്റ്റേഴ്സിന് തീസിസ് ആണെങ്കിൽ മാസ്റ്റേഴ്സ് തീസിസ് ഡിഫെൻഡ് ചെയ്യണം. ഡിഫെൻഡ് ചെയ്യാൻ പോകുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ ഞാനൊരു പ്രബന്ധം ഉണ്ടാക്കുന്നു, പ്രബന്ധം ഉണ്ടാക്കി ഡിഫെൻഡ് ചെയ്യുകയാണ്. അപ്പോൾ 3-4 എക്സാമിനേഴ്സ് ഇരിക്കും. ആ കൂട്ടത്തിൽ എന്നെ ഗൈഡ് ചെയ്ത പ്രൊഫസറും ഇരിക്കും. മനസ്സിലായോ? എന്നെ ഗൈഡ് ചെയ്ത പ്രൊഫസറും ഇരിക്കും. ഇത് ഞാൻ അവിടെ ചെല്ലുന്നത് സാധാരണയായി PhD ഡിഫൻസിനായിരുന്നാലും മാസ്റ്റേഴ്സ് ഡിഫൻസിനെങ്കിൽ മുഴുവൻ അറിഞ്ഞുകൂടാ, അത്തരം ഡിഫൻസുകളിലൊക്കെ പോകുമ്പോൾ ഏറ്റവും നല്ല ഡ്രസ്സ് ഇട്ടാണ് പോകുന്നത്. കാരണം ടിപ് ടോപ്പ് ആയിരിക്കണം. എനിക്ക് പുറത്തുള്ള യൂണിവേഴ്സിറ്റികളാണെങ്കിൽ ടൈ കെട്ടാൻ അറിയാൻ പാടില്ലാത്തവനും ഒരു കഷ്ണം തുണിയൊക്കെ സംഘടിപ്പിച്ച് ടൈ കെട്ടിക്കൊണ്ടുപോകും. അത് ഡീസൻ്റായിട്ട് നിൽക്കേണ്ട സമയമാണ്. കാരണം എന്താ? അത് അവാർഡ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ദിവസമാണ്. ആ ഡിഫൻസ് ഞാൻ തോക്കുന്ന വിഷയമില്ല. കാരണം എനിക്കറിയാം അത് എഴുതിയിരിക്കുന്നത് മറ്റുള്ളവരെക്കാൾ കൂടുതൽ ബോധ്യമുള്ളത് എനിക്കാണ്, ഞാൻ അതിലെന്താണ് എഴുതിയിരിക്കുന്നതെന്ന്. അതുകൊണ്ട് അത് വ്യാഖ്യാനം എനിക്കറിയാം. മാത്രവുമല്ല, ഇതാ ഇന്നൊരു പഠനം നടത്തി അതിൻ്റെ അവസാനം ഞാൻ എഴുതുന്നത്, ഞാൻ അതിൻ്റെ ഒരു സൊല്യൂഷനോ അല്ലെങ്കിൽ ഒരു കൺക്ലൂഷനോ ഒക്കെ എഴുതുന്നത് എന്താണെന്ന് ഞാനാണ് തീരുമാനിക്കുന്നത്. അതിനെ ഡിഫെൻഡ് ചെയ്യുകയാണ് ഞാൻ അവിടെ ഈ കൂട്ടത്തിൽ. അപ്പുറത്തെ വശത്ത് ഒരാളിരിക്കുന്നുണ്ട്, ആരാണെന്ന് അറിയാവോ? അത് എന്നെ ഗൈഡ് ചെയ്ത ആളാണ്, ഗൈഡ് ചെയ്ത പ്രൊഫസർ. മാസ്റ്റേഴ്സ് തീസിസോ PhD തീസിസോ ഒക്കെ ഗൈഡ് ചെയ്ത പ്രൊഫസർ ഇരിക്കുകയാണ്. ആ പ്രൊഫസർ ഇരിക്കുന്നത് ഏറ്റവും പ്രധാനമായി എന്നെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, എന്നെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, എന്നെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല. കാരണം ഞാൻ പരാജയപ്പെട്ടാൽ എൻ്റെ പ്രൊഫസറും ഒരു തരത്തിൽ പരാജയപ്പെടുകയാണ്. സഹോദരങ്ങളെ, നശിക്കാമായിരുന്ന മാനവ കുലത്തെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി സ്വർഗത്തിലെ അപ്പൻ ഒരു ഡിഫൻഡറെ അയച്ചു. ആ ഡിഫൻഡറാണ് കർത്താവായ യേശു ക്രിസ്തു. ആ ഡിഫൻഡർ നമ്മളുടെ ന്യായാസനത്തിൽ ഇരിക്കുന്നുണ്ട്. പ്രബന്ധവുമായി നമ്മൾ ചെല്ലുന്നത് തോക്കാൻ വേണ്ടിയിട്ടല്ല, തോറ്റ് പിൻവാങ്ങാൻ വേണ്ടിയിട്ടല്ല, ഗ്രാജുവേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. കരമുയർത്തെന്ന് പറഞ്ഞു ഞാൻ ഹല്ലേലൂയ. അതുകൊണ്ട് ഭീകരതയെ പ്രസംഗിക്കുന്ന ഭീകരതയെ തള്ളിക്കളയണം എന്ന് പറഞ്ഞാൽ ശിക്ഷാവിധി ഇല്ല എന്നല്ല പറയുന്നത്. അതല്ല യേശു വചനത്തിലൂടെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അത് ഏത് സമയവും സംഭവിക്കാം. അപ്പോൾ പരമപ്രധാനമായി യേശുവിൻ്റെ രണ്ടാമത്തെ ആഗമനം
സമ്മാനം നൽകാൻ വേണ്ടിയിട്ടാണ്. സമ്മാനം കിട്ടണമെങ്കിൽ വല്ലതൊക്കെ എഴുതി വെക്കണം, വല്ലതൊക്കെ ചെയ്യണം, എന്തെങ്കിലുമൊക്കെ അനുഭവിക്കണം. ഇതില്ലാതെ പോയാൽ ചിലർ തോറ്റുപോകും. തോറ്റുപോകുക മാത്രമല്ല, നമ്മൾ ഡിഫെൻഡ് ചെയ്യാതിരിക്കുന്ന പ്രൊഫസറെ തല കിഴക്കാൻ തൂക്കിട്ടിരിക്കും. കാരണം നമ്മുടെ ഈ വെള്ള എന്താണ്, ഈ രക്തത്തിൽ എനിക്ക് പങ്കില്ലെന്ന് പറയും. കാരണം ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഞാൻ വല്ലവരുടെ കോപ്പി അടിച്ച് വെച്ചിരിക്കുകയാണെങ്കിലോ അപ്പോഴും ഞാൻ തോറ്റുപോകും. വല്ലോരും കാണിക്കണം മിനിസ്ട്രീനെ കണ്ടുകൊണ്ട് ഞാൻ ആ മിനിസ്ട്രി തുടങ്ങിയാൽ ഒരു പക്ഷെ എനിക്ക് ഡിഫെൻഡ് ചെയ്യാൻ പറ്റില്ല. വല്ലോരും പ്രാർത്ഥിക്കണ കണ്ടുകൊണ്ട് ഞാൻ ചെയ്യാൻ തുടങ്ങിയാൽ ഞാൻ ജയിക്കണമെന്നില്ല. എന്നോട് യേശു പറഞ്ഞ ഞാൻ ചെയ്യണം. എന്നെക്കുറിച്ച് കർത്താവിനുള്ള സ്വപ്നം എന്നിലൂടെ മാത്രമേ പൂർത്തിയാക്കാൻ കഴിയുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ആ ഡിഫൻസിന് പോകുന്നത് ഞാൻ ആ ഫൈനൽ എക്സാമിന് പോകുന്നത് ഇതാ ഞാൻ ചെയ്ത ജോലിക്ക് പ്രതിഫലം വാങ്ങാൻ വേണ്ടിയിട്ടാണ്. വല്ലവരും ചെയ്ത ജോലിക്ക് പ്രതിഫലം തരാൻ വേണ്ടിയിട്ടല്ല. ഒരുപക്ഷെ മനുഷ്യർ കണ്ടിട്ടില്ല, സഹോദരങ്ങൾ അംഗീകരിച്ചിട്ടില്ല, പക്ഷേ നമ്മുടെ വേദനയും കഷ്ടതയും കർത്താവ് കാണുന്നുണ്ട്. അതുകൊണ്ട് ഇതാ മക്കളെ ഞാൻ വേഗം വരുന്നു, നിങ്ങളുടെ പ്രവൃത്തികൾക്ക് അനുസൃതമാകുന്ന സമ്മാനവും കൊണ്ടാണ് ഞാൻ വരുന്നത്. നിന്റെ പ്രവൃത്തിക്ക്, മറ്റുള്ളവരുടെ പ്രവൃത്തിക്ക് അല്ല, നിന്റെ പ്രവൃത്തിക്ക് അനുസൃതമായ സമ്മാനവും കൊണ്ടാണ് വരുന്നത്. ഓർക്കണം, അവിടെ ഫാമിലി ട്രീയുടെ ശാപത്തിന് അർത്ഥമില്ല, കഴിഞ്ഞ തലമുറയുടെ ശാപവുമായിട്ട് ഒരു ബന്ധവുമില്ല അതിന്. നിന്റെ പ്രവൃത്തിക്ക് ഈ ശാപക്കെട്ടുകളും പ്രശ്നങ്ങളും ഒക്കെ ഉള്ളപ്പോഴും നീ എനിക്ക് വേണ്ടിയിട്ട് ജീവിച്ചോ, എനിക്ക് എൻ്റെ ആഗമനം ത്വരിതപ്പെടുത്താൻ വേണ്ടി ഓടിയോ എങ്കിൽ നിനക്ക് സമ്മാനമുണ്ട്. വലതുകൾ ഉയർത്തിന്ന് പറഞ്ഞു ഹാലേലൂയ. അർമേനിയയിലെ 40 രക്തസാക്ഷികൾ എന്ന് പറഞ്ഞ് സഭയിൽ 40 രക്തസാക്ഷികളുടെ ഒരു കൂട്ടായ്മയുണ്ട്. അർമേനിയയിൽ പീഡനങ്ങൾ, മതപീഡനം നടക്കുന്ന സമയത്ത് 39 പേരെയും ഇതാ തണുത്തുറച്ച ഒരു മണ്ണിലിട്ട് കഴുത്തറത്ത് കൊന്നു കളയുന്നത് അപ്പുറത്ത് രാജാവും രാജാവിൻ്റെ കിങ്കരന്മാരും നോക്കിക്കാണുന്നുണ്ട്. അപ്പോൾ അവർ ഇവിടെ കൊലയ്ക്ക് വിധേയപ്പെടുന്ന നേരത്ത് അവിടെ നിന്നുകൊണ്ട് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞ് അവർക്ക് കാണാം, ആഘോഷകരമായി തീ കാഞ്ഞുകൊണ്ട് രാജാവ് ഇരിക്കുന്നു, ഇഷ്ടംപോലെ ഭക്ഷണ സാധനങ്ങളുമായി രാജാവും രാജ്ഞിയും കൂട്ടത്തിൽ ധാരാളം കിങ്കരന്മാരും ഇരിക്കുകയാണ്. അപ്പൊ ഇത് കാണിച്ചുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾക്ക് സുഖകരമായി അവിടെ പോയി ഭക്ഷണം കഴിക്കാം, സുഖകരമായ തീ കായാം, ഇതുപോലെ കോച്ചുന്ന തണുപ്പത്തിരിക്കേണ്ട ആവശ്യമില്ല, ഇതാ മരിച്ചു പോകേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് അവിടെ പോയി ജീവിക്കാം. പക്ഷെ 39 പേരും പറഞ്ഞു ഇല്ല, കാരണം വരാനിരിക്കുന്നൊരു മഹത്വം ഞങ്ങൾക്കുണ്ട്, അവൻ ഞങ്ങളെ കാത്തു പാർത്തിരിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ഓടുകയാണ്, അതുകൊണ്ട് ഞങ്ങൾക്കിത് പ്രശ്നമല്ല എന്ന് പറഞ്ഞുകൊണ്ട് 39 പേരും അവനെ തല വെച്ചു കൊടുത്തു. പക്ഷെ 40-ാമത്തെ ഒരാൾ, അയാൾക്ക് പ്രലോഭനം കൊണ്ട് നിൽക്കപ്പെടുത്തിയില്ലായിരുന്നു, അതിജീവിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം അവിടെ നോക്കുമ്പോൾ തൻ്റെ ശരീരം മുഴുവൻ മറ്റുള്ളവരെക്കാൾ അധികമായി തണുത്തുറച്ചു. കാരണം ഒന്നാമൻ വന്നവന് അത്രയും തണുത്താൽ മതിയായിരുന്നല്ലോ കൊലയ്ക്ക് വിധേയപ്പെടുന്നതിന് മുമ്പ്. പക്ഷേ 40-ാമത്തേക്ക് എത്തിയപ്പോഴത്തേന് ഒരുപാട് തണുത്തുറച്ചു. അപ്പോൾ അയാൾക്ക് തോന്നി അവിടെ ചെല്ലണം, തീ കായണം, ഭക്ഷണം കഴിക്കാം, എന്തുമാത്രം ആസ്വാദ്യകരമായ കാര്യമാണുള്ളത്. സഹോദരങ്ങളെ, അവൻ പറഞ്ഞു എനിക്ക് മരണം വേണ്ട, ഞാൻ പോവുകയാണ്. അങ്ങനെ ആ 39 സഹോദരങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് അത്രയും നാൾ സുവിശേഷ ശുശ്രൂഷ നടത്തിയ ഈ 40-ാമത്തെ ദൈവദാസൻ, ദൈവ ശുശ്രൂഷകൻ അവിടെ തീ കായാനായിട്ട് പോയി. തീ കായാനായിട്ട് അങ്ങ് പോകുന്ന സമയത്ത് പടയാളിയായ മനുഷ്യൻ, അത്രയും പേരെ കൊലയ്ക്ക് വിധേയപ്പെടുത്തിയ മനുഷ്യൻ ഒരു ദർശനം കാണുകയാണ്. ദർശനം കാണുന്നത് വെളിപാട് 22:12. ഇതാ ഞാൻ വേഗം വരുന്നു, പ്രതാപവാനായ കർത്താവ്, മഹനീയനായ മഹത്വവാനായ കർത്താവ് വരുന്ന ചിത്രമാണ് ഇവൻ്റെ കണ്ണുകളിൽ പതിയുന്നത്. ഇവൻ പറഞ്ഞു, രാജാവേ, ഞാൻ 39 പേരെ കൊന്നു കളഞ്ഞിട്ടുണ്ട്, പക്ഷേ 40-ാമത്തെ ആളായി കൊന്നു കളയാൻ എന്നെ തന്നെ വിധേയപ്പെടുത്തണമേ. അങ്ങനെ അയാൾ തൻ്റെ തല വെച്ച് കൊടുത്തുകൊണ്ട് അയാൾ മരണത്തിൽ വിധേയപ്പെട്ടു. ഈ വിധേയപ്പെട്ടിരിക്കുന്ന നേരത്താണ് അങ്ങ് മടങ്ങിപ്പോയി ഭക്ഷണം കഴിക്കാനും തീ കായാനും ആരംഭിച്ചിരിക്കുന്ന ആ അത്രയും കാലം ദൈവശുശ്രൂഷ നടത്തിയ മനുഷ്യൻ ഈ കാണുന്നത്, നീതിയുടെ കിരീടം 40 പേരുടെ മേലും അണിയുമ്പോഴും ഇവൻ
ഒരു കിരീടവുമില്ലാതെ രാജാവ് കൊടുത്ത ഭക്ഷണത്തിന്റെ സമൃദ്ധിയിൽ ജീവിതത്തെ ഒടുക്കുന്നത്. ഒന്ന് ചേർന്ന് പറഞ്ഞ എല്ലാവരും ഹാലയിലൂയ, ഹാലയിലൂയ. ഇപ്പൊ മിഷണറിമാർക്ക് ജീവിക്കാൻ കഴിയുന്നതിന്റെ കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട സ്വർഗത്തെക്കുറിച്ചുള്ള ചിന്തയും യേശുവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തെക്കുറിച്ചുള്ള ചിന്തയുമാണ്. ഞാൻ പറഞ്ഞു, യേശു മൂന്ന് വിധത്തിൽ നമ്മുടെ ഇടയിൽ പ്രത്യക്ഷമാകുന്നുവെന്ന്. ഒന്ന്, ഹിസ്റ്ററിയിൽ അവൻ കടന്നു വരുന്നു. രണ്ട്, മിസ്റ്ററിയിൽ അവൻ കടന്നു വരുന്നു. മൂന്ന്, മാജസ്റ്റിയിൽ അവൻ കടന്നു വരുന്നു. ഹിസ്റ്ററിയിൽ അവൻ വന്നത് എന്തിനു വേണ്ടിയാണ്? ചരിത്രത്തിൽ യേശു അവതരിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? ഹെബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ 8-ാം അധ്യായത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുന്നത് എങ്ങനെയാണ്? ഇതാ, അവൻ വീണ്ടും വരികയാണ്. അവൻ വീണ്ടും വരുന്നത് പാപപരിഹാരാർത്ഥമല്ല. അപ്പം അവൻ ആദ്യം വന്നത് പാപപരിഹാരാർത്ഥമാണ്. അവൻ ആദ്യം വന്നത്, ചരിത്രത്തിൽ അവതരിച്ചത് പാപപരിഹാരാർത്ഥമാണെങ്കിൽ അവൻ രണ്ടാമത് കടന്നു വരുന്നത് പാപപരിഹാരാർത്ഥമല്ല, മറിച്ച് മാനവ കുലത്തെ വിധിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ചേർന്നത് പറഞ്ഞേൻ ഹാലയിലൂയ, ഹാലയിലൂയ. ഇപ്പൊ ആദ്യത്തെ വരവ് സത്യത്തിൽ മനുഷ്യരുടെ, മാനവകുലത്തിൻ്റെ മുഴുവൻ രക്ഷയായിരുന്നു. അറുക്കപ്പെട്ട കുഞ്ഞാടായിട്ടാണ് അവൻ വരുന്നത്. അതുകൊണ്ടാണ് യോഹന്നാൻ 1:29 നമ്മൾ വായിക്കുന്നത്, ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്, ലാംബ് ഓഫ് ഗോഡ് ഹു ടേക്ക് അവേ ദ സിൻസ് ഓഫ് ദ വേൾഡ്. ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്, ദൈവത്തിൻ്റെ കുഞ്ഞാടായിട്ടാണ് അവൻ ആദ്യത്തെ വരവ് വന്നതെങ്കിൽ, തുടർന്ന് അവൻ വരാനിരിക്കുന്നത് പാപപരിഹാരാർത്ഥമല്ല, മറിച്ച് അവൻ വിധിയാളനായിട്ടാണ്. ഈ വിധിക്ക് സമ്മാനമുണ്ട്. ഞാൻ പറഞ്ഞു, ഈ വിധി എന്ന് പറഞ്ഞാൽ ദൈവത്തിന് വേണ്ടി ശുശ്രൂഷ ചെയ്ത മനുഷ്യർക്ക് സമ്മാനം തരുന്നതിന് വേണ്ടിയിട്ടാണ്. ചേർന്നൊന്ന് പറയാം, ഹാലയിലൂയ, ഹാലയിലൂയ. സഹോദരങ്ങളെ, ഏതാനും നാളുകൾക്ക് മുമ്പ് 1958 വിമോചന സമരം നടക്കുന്ന സമയം, വിമോചന സമരം നടക്കുന്ന സമയത്ത് ആദ്യ ഗവൺമെൻറ്റായ EM ശങ്കരൻ നമ്പൂതിരിപ്പാടിൻ്റെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റിനെതിരെ നാട്ടിലെങ്ങും കാര്യമായ വിധത്തിൽ സമരങ്ങൾ നടക്കുകയാണ്. ഇങ്ങനെ നടക്കുന്ന സമയത്ത് വൈക്കത്തിനകത്ത് അടുത്ത് വല്ലകത്ത് ഇങ്ങനെ കാര്യമായ ജയ്വിളികൾ മുഴങ്ങുകയാണ്. ജയ് വിളിച്ചുകൊണ്ട് ആളുകൾ പോവുകയാണ്, EMS പൂശി EM പോലെ പറപ്പിക്കും എന്നൊരു കൂട്ടർ. അപ്പോൾ ഇത് 9 പ്രായമുള്ള ഒരു കൊച്ച്, ഒരു പയ്യൻ അത് കേൾക്കുന്നുണ്ട്. അവൻ മതിലിരുന്നാണ് കേൾക്കുന്നത്. അവൻ കണ്ടു, ഇതാ EMS പൂശി EM പോലെ പറപ്പിക്കും. അവൻ ചാടിപ്പറഞ്ഞു. കുറച്ചുകൂടി കഴിഞ്ഞപ്പോഴത്തേനും വീണ്ടും കൂടുതലുള്ള പറയുകയാണ്, ഇതാ തെക്കൊരു ദേശത്ത് അറബിക്കടലിന് തീരത്ത് ഫ്ലോറി എന്നൊരു ഗർഭിണിയെ ചുട്ടുകരിച്ചൊരു സർക്കാരെ, ഇവൻ ഇരിക്കപ്പെടുത്തിയില്ല. ഇവൻ ചാടി എഴുന്നേറ്റു. ഇവൻ ഇവരോടൊപ്പം പറയാൻ തുടങ്ങി, ഇതാ തെക്കൊരു ദേശത്ത് അറബിക്കടലിന് തീരത്ത് ഫ്ലോറി എന്നൊരു ഗർഭിണിയെ ചുട്ടുകരിച്ചൊരു സർക്കാരെ ഇപ്പം ശരിയാക്കി തരാം. ഇവ ഇറങ്ങുകയാണ്. 9 അവനും കൂട്ടത്തിലിറങ്ങി. കൂട്ടത്തിലുള്ളൊരു, അപ്പോൾ ആളുകളെല്ലാം എവിടേക്കാണ് പോകുന്നത്? അവർ ജയിൽ നടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. മോനെ, നീ എവിടേക്കാടാ പോകുന്നത്? അവൻ പറഞ്ഞു, ഞാൻ ജയിൽ നടക്കൽ സമരത്തിന് പോവുകയാണ്. ഇവനും കൂട്ടത്തിലായി ജാഥയായി ഇവൻ പോവുകയാണ്. ഇവനിങ്ങനെ ജയിലിൻ്റെ സമീപത്ത് ചെന്നപ്പോഴത്തേനും രജിസ്ട്രാറ് സൈൻ ചെയ്ത് പ്രത്യേകമായി പേരെഴുതി സൈൻ ചെയ്തെങ്കിലേ ജയിൽ നടക്കൽ സമരത്തിന് അനുവദിക്കുകയുള്ളൂ. അപ്പോൾ ഇവന് അറിയാം എന്തൊക്കെ പ്രതിഫലമാണ് കിട്ടാൻ പോകുന്നവന് നല്ല പിടിയുണ്ട്. അതുകൊണ്ട് ഇവൻ വീരശൂര പരാക്രമിയായിട്ട് പോവുകയാണ്. പോയി അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോഴത്തേനും എന്തിന് പറയണം, ഇവൻ്റെ ഗതികേടുകൊണ്ട് ജയിൽ അപ്പോഴത്തേനും നിറഞ്ഞുപോയി. ജയിൽ ചേട്ടായിമാരെ കൊണ്ടും ആളുകളെ കൊണ്ടൊക്കെ നിറഞ്ഞുപോയി. ഇവൻ ആകെ വിഷമിച്ചു. പക്ഷെ അപ്പോഴും ഒരു വീരനായകൻ്റെ മനസ്സവൻ വിട്ടുപോയിട്ടില്ല. കാരണം ഇത്രയും നേരം ജയ് വിളിച്ചതല്ലേ, ഇത്രയും നേരം ജയ് വിളിച്ചതുകൊണ്ട് ഒരിക്കലും അണയപ്പെടാത്ത അലയടി പോലെ അവൻ ആ ജയ്വിളിയുടെ രാഗത്തിൽ അവൻ മടങ്ങിപ്പോരുകയാണ്. അപ്പം മടങ്ങിപ്പോരുന്ന നേരത്ത് വല്ലകത്തത് ഭയങ്കര സംസാര വിഷയമായി. വല്ലകത്തിലെ ആളുകൾ മുഴുവൻ സംസാര വിഷയം, ഇത് കണ്ടോ, നമ്മുടെ 9 നമ്മുടെ ആ മോൻ, അവൻ ജയിൽ നടക്കൽ സമരത്തിന് പോയി. നമുക്കിതൊന്നും തോന്നിയില്ലല്ലോ, അവൻ പോയല്ലോ, അവനെ നമുക്ക് മാലയിട്ട് സ്വീകരിക്കണം. നാട്ടുകാരെല്ലാവരും കൂടി, ജനകീയ സമിതികൾ കൂടി അവനെ മാലയിട്ട് സ്വീകരിച്ചു. 1 രൂപയുടെ മാലയിട്ട്
പൂമാല പോലെ രൂപപ്പെടുത്തി അവൻ്റെ കഴുത്തിൽ ചാർത്തി അവൻ വീരനായകനായുള്ള സ്വീകരണവും കഴിഞ്ഞ് അവൻ വീട്ടിലേക്ക് ചെല്ലുകയാണ്. വീട്ടിൽ ചെല്ലുന്ന നേരത്ത് അപ്പനും അമ്മയും അവർ വീരനായകരല്ല ഭദ്രകാളികളെ പോലെയാണ് നിൽക്കുന്നത്, ഇപ്പോൾ ഇവനെ ശരിയാക്കും എന്നുള്ള വിധത്തിലാണ്. അവർ പറഞ്ഞു, നീ എവിടേക്കാടാ പോയത്? അവൻ പറഞ്ഞു, ഞാൻ ജയിൽ നടക്കൽ സമരത്തിന് വേണ്ടി പോവുകയാണ്, പോയിരുന്നു. വിമോചന സമരത്തിൽ ഞാനും പങ്കുകാരനാകുകയായിരുന്നു. കാരണം ഈ ദേശത്ത് സമാധാനം വേണം, ഈ ദേശത്ത് സന്തോഷം വേണം, അതിന് വേണ്ടിയിട്ടാണ്. ഇതിനൊക്കെ വലിയൊരു ഫലമുണ്ട് അമ്മ അപ്പ, ഇതിന് വലിയൊരു വലിയ പ്രതിഫലമൊക്കെ കിട്ടാനുണ്ട്, എല്ലാവരുടെ ആദരവ് കിട്ടി. ഇത് കണ്ടോ, ഒരു രൂപയുടെ മാല കഴുത്തിൽ ജനകീയ സമിതി ഇപ്പം തന്നുള്ളൂ, നിങ്ങൾ എന്തെങ്കിലും തന്നോളാം പറഞ്ഞു. അവരെന്ത് ചെയ്തു, അപ്പം പോയി ചൂരൽ വടിയെടുത്ത് അവൻ്റെ ഉച്ചി മുതൽ ഉള്ളംകാലം വരെ അടിച്ചു. അതുകൊണ്ട് അവർ മതിയായില്ല. പിറ്റേ ദിവസം എടവക പള്ളിയിൽ വികാരിയച്ഛൻ എടുത്തു കൊണ്ടുപോകാൻ തീരുമാനിച്ചു. എടവ പള്ളിയിൽ വികാരിയച്ഛൻ എടുത്തു കൊണ്ടുപോയി. വികാരിയച്ഛന്മാർ അത് നല്ല മൂപ്പന്മാർ കൂടിയാണ്. വികാരിയച്ഛൻ പറഞ്ഞു, എന്താ കൊണ്ടുവന്നത്? അപ്പോൾ പറഞ്ഞു, ദേ ഇന്ന പരിപാടിക്ക് അവൻ പോയതാണ്. കാരണം നാട്ടിലെ മുഴുവൻ സംസാര വിഷയമായി. 9 വയസ്സുള്ള കിളിന്ന് പയ്യനല്ലേ ചെയ്തിരിക്കുന്നത്. വികാരിച്ചൻ പറഞ്ഞു, ഒരു പരിപാടിയുണ്ട്, കുർബാന കഴിയുമ്പോൾ മുറിയിലേക്ക് വരാൻ പറഞ്ഞു. ഉടനെ തന്നെ ടേബിളിൻ്റെ ഡ്രോയർ തുറന്നു. തുറന്നു കഴിഞ്ഞപ്പോൾ അതിൽ 2 ഗുളിക എടുത്ത് പൊതിഞ്ഞ് കൊടുത്തിട്ട് പറഞ്ഞു, ഇത് ഇന്ന് രാവിലെ ഭക്ഷണം കഴിയുമ്പോൾ, വീട്ടിൽ പോയി ഭക്ഷണം കഴിയുമ്പോൾ ഇവൻ്റെ 2 ചെവിയിലും പുരട്ടി കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ പാവപ്പെട്ട അമ്മ കരുതിയത് ഇവൻ്റെ ശരീരത്തിൽ മുഴുവൻ ഇങ്ങനെ അടി കൊണ്ട് മുറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടിയുടെ മുറിവ് സൗഖ്യപ്പെടുത്താനുള്ള ഏതൊരു ഔഷധമാണെന്നാണ് കരുതിയത്. പക്ഷേ ഇത് തേച്ച് കഴിഞ്ഞാൽ ശരീരം മുഴുവൻ പൊള്ളുന്ന വേദനയാണ്, കിടന്ന് പെട്ടയ്ക്കും. അപ്പോൾ ഇത് അരച്ച് കഴിഞ്ഞ് ഇവൻ്റെ ചെവിയിൽ അങ്ങ് വെച്ച് മുഴുവൻ പെടയ്ക്കാൻ തുടങ്ങി. പെടച്ച് പെടച്ച് അവിടെ കിടന്ന് ഓടുകയാണ്. തൊട്ടടുത്ത് വല്ല കനാലും ഉണ്ടെങ്കിൽ എടുത്ത് ചാടാന്ന് കരുതി അവരിങ്ങനെ ഓടുകയാണ്. ഈ നേരത്തെ അപ്പൻ ചോദിച്ചു, നീ എന്താ അവൾ ചെയ്തത്? ഈ ഗുളിക ഇങ്ങനെ അരച്ചിടുന്ന നേരത്ത് ഇങ്ങനെയുള്ള പ്രശ്നമൊക്കെ പറ്റുന്നത് എങ്ങനെയാണ്? അപ്പോൾ അതിയാൻ്റെയും ചെവിയിൽ അങ്ങ് തേച്ച് കൊടുത്തു. അപ്പോൾ പുള്ളിക്കും കാര്യം പിടികിട്ടി. പുള്ളിയിടം കിടന്ന് പുകയാൻ തുടങ്ങി, പുള്ളിയും പോയി. സഹോദരങ്ങളെ, ഇത് കഴിഞ്ഞു. പിറ്റേ ദിവസം പള്ളിയിൽ പോവുകയാണ്. അപ്പം ഇവൻ കുർബാനയ്ക്ക് കൂടില്ല, ഇവൻ അച്ഛന്മാരുടെ കൂടെ നിൽക്കില്ല, സുറിയാനി കുർബാനയാണ്, അങ്ങനെയുള്ള സെഷൻസിൽ ഒന്നും അവൻ നിൽക്കില്ല. അവൻ മാറി നിൽക്കും. അവനിങ്ങനെ വീരനായകൻ്റെ മനസ്സാണ്. അവൻ്റെ മനസ്സിങ്ങനെയാണ്, നമ്മൾ എന്തെങ്കിലും ചെയ്താൽ അതിന് ഫലം കിട്ടും, അതിന് ഗുണം കിട്ടും. മറ്റുള്ളവർക്ക് അത്തരത്തിലുള്ള കാര്യത്തിന് വേണ്ടി നമ്മൾ ചിലത് സഹിച്ചാൽ നമുക്ക് ചിലത് കിട്ടും, ഇവിടെ സമാധാനം കൊണ്ടുവരണം. ഇങ്ങനെ ഒരു വീരനായകൻ്റെ മനസ്സാണ്. അച്ഛൻ പറഞ്ഞു, കുർബാനയ്ക്ക് ഇവിടെ നിന്ന് ആൾ വന്നിട്ടില്ല, നീ വരാൻ പറഞ്ഞു. ഇവൻ മറുപടി പ്രാർത്ഥന പ്രോപ്പറായിട്ട് ചെല്ലിയില്ല. അച്ഛൻ തുറുപ്പിച്ചിട്ടൊരു നോട്ടം നോക്കി. അവൻ അന്ന് അൾത്താറ വിട്ട് പോയിട്ട് പിന്നെ അവൻ പൊന്തിയിട്ടില്ല. അവൻ വീട്ടിൽ പോയി. അത് കഴിഞ്ഞ് കുറച്ചുകൂടി നാളുകൾ കഴിഞ്ഞു, അവൻ്റെ പഠനം പൂർത്തിയാക്കി. അവൻ 10ാം ക്ലാസ് കഴിഞ്ഞ് അവൻ സെമിനാറിൽ ചേർന്നു. അവൻ സെമിനാറിൽ ചേർന്നപ്പോഴത്തേന് അവൻ്റെ വിശ്വാസം കുറേയും കൂടി വർദ്ധിച്ചു. വർദ്ധിച്ച് അവൻ പഠിച്ചു. പഠിക്കാൻ വലിയ കഴിവൊന്നും ഇല്ലായിരുന്നുവെങ്കിലും ദൈവത്തിൻ്റെ വലിയൊരു അനോയിൻറ്റിങ് അവൻ്റെ മേലിറങ്ങി. അവനെപ്പോലെ കേരളത്തിൽ പ്രസംഗിച്ചിരിക്കുന്ന ഒരു സുവിശേഷ പ്രഘോഷകൻ സമീപകാലത്തുണ്ടായിട്ടില്ല. അവൻ്റെ പേരാണ് ഫാദർ ജോർജ് പരക്കൽ. ചേർന്നത് പറഞ്ഞ് ഹാലേലൂയ. അച്ഛനോട് കഴിഞ്ഞ ദിവസം ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്, അന്ന് വീരശൂരപരാക്രമയുടെ ചിന്തയാണ്, എന്നുവെച്ചാൽ UKയിലാണ് വർക്ക് ചെയ്യുന്നത്, അപ്പോൾ അന്ന് സമ്മാനം കിട്ടും എന്നൊരു ചിന്തയുണ്ട്. പക്ഷേ നാളുകൾ കഴിഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം പിടികിട്ടി, ദൈവം നൽകുന്നൊരു സമ്മാനത്തിൻ്റെ പ്രിപ്പറേഷനാണ് എൻ്റെ ജീവിതം. ചെരുപ്പ് ഉപേക്ഷിക്കുന്ന സമയത്തും അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്ത് ദൈവ ശുശ്രൂഷയിൽ ആയിരിക്കുന്ന സമയത്തും ഒരുപാട് മോശപ്പെട്ട വാക്കുകളും വചനങ്ങളും മറ്റുള്ളവരെ സ്വീകരിക്കേണ്ടി വരുന്ന സമയത്തും എൻ്റെ ഉള്ളിൽ ഒരു കാര്യം ഉറപ്പുണ്ട്, ഇതിനെല്ലാം ഒരു പ്രതിഫലമുണ്ട്, ഇതിനെല്ലാം ഒരു സമ്മാനമുണ്ട്. കാരണം ആദ്യം വന്നത് പാപപരിഹാരാർത്ഥമാണെങ്കിൽ രണ്ടാമത് വന്നത് വരുന്നത് മഹത്വപൂർണനായി കടന്നു വരുന്നത് പ്രതിഫലം തരാനാണ്. കരമുയർത്തുന്നു പറഞ്ഞേൻ ഹാലേലൂയ, ഹാലേലൂയ. സഹോദരങ്ങളെ, നമ്മുടെ അധ്വാനത്തിനും ഫലമുണ്ട്, നമ്മുടെ അധ്വാനത്തിന് ഫലമുണ്ട്. രാവു പകലാക്കി അധ്വാനിക്കുന്നുണ്ടെങ്കിൽ നമുക്കതിന് ഫലമുണ്ട്, കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമുക്ക് ഫലമുണ്ട്. ഈശോയോട് പറയാം, സമ്മാനം നേടുവാൻ ആ ദിവസത്തെ നോക്കി പാർക്കുവാൻ എൻ്റെ പ്രാണപ്രിയനായ എൻ്റെ യേശു കടന്നു വരുന്നതിന് നിരന്തരം ധ്യാനിക്കാൻ എനിക്ക് കൃപ തരണമേ എന്ന് എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥിച്ച് നമുക്ക് അടുത്ത ഭാഗത്തിലേക്ക് കടക്കാം. പ്രൈസ് ദി ലോർഡ്. യേശു വരുന്നത്, യേശു രണ്ടാമത് വരുന്നത്
പ്രഥമമായി സമ്മാനം നൽകി ആദരിക്കാനാണെങ്കിൽ യേശു വരുന്നതിൻ്റെ രണ്ടാമത്തെ കാരണം യേശുവിൻ്റെ കൂടെ ഇരുത്താൻ നമ്മളെ കൊണ്ടുപോകാനാണ്. യേശുവിൻ്റെ കൂടെ ഇരുത്താൻ നമ്മളെ കൊണ്ടുപോകണം. വളരെ ശ്രദ്ധിച്ച് ഈ ഭാഗം നമുക്ക് ധ്യാനിക്കാം. യേശുവിൻ്റെ കൂടെ ഇരുത്താൻ, എല്ലാവരെയും ഇരുത്താൻ യേശുവിന് വലിയ ആഗ്രഹമാണ്. യേശുവിൻ്റെ നാമം കേൾക്കാത്ത പരകോടി ജനങ്ങളെ യേശുവിൻ്റെ കൂടെ ഇരുത്താൻ യേശുവിന് ആഗ്രഹമാണ്. യേശുവിന് മുമ്പേ, ജനിക്കുന്നതിന് മുമ്പേ മരിച്ചു പോയ പൂർവ്വപിതാക്കന്മാരെ, വിശുദ്ധാത്മാക്കളെ, അബ്രാഹം തുടങ്ങി, മോശ തുടങ്ങി, നോഹ തുടങ്ങി ഒരുപാട് ദൈവപുരുഷന്മാരെ യേശുവിനൊപ്പം ഇരുത്താൻ യേശുവിന് ആഗ്രഹമുണ്ട്. ചേർന്നൊന്ന് പറഞ്ഞേൻ ഹാലേലൂയ. ഇതുകൊണ്ട് അന്ത്യവിധിയിൽ നടക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ പഠിക്കണം. ഒന്ന്, യേശു പാതാളങ്ങളിൽ ഇറങ്ങി എന്നതിൻ്റെ അർത്ഥം എന്താണ്? രണ്ട്, ശരീരങ്ങളുടെ ഉയർപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്ന് ചേർന്ന് പറഞ്ഞ എല്ലാവരും ഹാലേലൂയ, ഹാലേലൂയ. യേശു പാതാളങ്ങളിൽ ഇറങ്ങി. യേശു പാതാളങ്ങളിൽ ഇറങ്ങി എന്ന ഭാഗത്തെ വളരെ വ്യത്യസ്തമായ വിധത്തിലാണ് പലരും വ്യാഖ്യാനിക്കാറുള്ളത്. ചില തെറ്റായ വ്യാഖ്യാനങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞിട്ട് ശരിയായ വ്യാഖ്യാനങ്ങൾ പറയാം. പ്രൈസ് ദ ലോർഡ്. ചില ശബ്ദത്തിൽ പ്രൈസ് ദ ലോർഡ്. തെറ്റായ വ്യാഖ്യാനം, യേശു നരകത്തിൽ പോയി ആത്മാക്കളെ, എല്ലാ കാലത്തേക്കുമായി നശിച്ചു പോയ ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കരയേറ്റിക്കൊണ്ടുവന്നു. ഇത് തെറ്റായ പഠനമാണ്. യേശു പിതാവിനാൽ ശപിക്കപ്പെട്ട മനുഷ്യരെ സ്വന്തമായി ദൈവത്തെ എല്ലാ അർത്ഥത്തിലും നിഷേധിച്ച മനുഷ്യർക്ക് അവരുടെ ഇടയിൽ സുവിശേഷ പ്രഘോഷം നടത്തി മാനസാന്തരപ്പെടുത്തി അവരെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നു. തെറ്റായ പഠനമാണ്. യേശു പാതാളങ്ങളിൽ ഇറങ്ങിയത് പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ്? ഒന്ന് ചേർന്ന് പറഞ്ഞ എല്ലാവരും ഹാലേലൂയ, ഹാലേലൂയ. യേശു പാതാളങ്ങളിൽ ഇറങ്ങിയതിൻ്റെ അർത്ഥം എന്താണെന്ന് കൂടുതലായി കത്തോലിക്ക സഭയുടെ മതബോധനത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. സഹോദരങ്ങളെ, ആദം തുടങ്ങിയുള്ള ആളുകളെ സ്വർഗത്തിൻ്റെ ഭാഗമാക്കുക എന്നുള്ളത് സ്വർഗത്തിലെ പിതാവിൻ്റെ യേശുവിൻ്റെയും ആഗ്രഹമാണ്. പക്ഷെ എങ്ങനെ അതിൻ്റെ ഭാഗമാക്കും? ഇതുകൊണ്ടാണ് ദുഃഖ വെള്ളിയാഴ്ച മരിച്ച യേശു അന്ന് പാതാളങ്ങളിൽ ഇറങ്ങി ഏതാനും മണിക്കൂറുകളിൽ പാതാളങ്ങളിൽ കഴിയുന്ന ആത്മാക്കളെ അവൻ കണ്ടു. ഓർക്കണം, പാതാളങ്ങളിൽ ആയിരിക്കുന്ന ആത്മാക്കളെ അവൻ കണ്ടു. ആരൊക്കെയാണ് ഈ പാതാളങ്ങളിൽ ആയിരിക്കുന്ന ആത്മാക്കൾ? ഏറ്റവും പ്രധാനമായി സഭാപിതാക്കന്മാർ, പ്രത്യേകിച്ചും ആധുനിക കാലത്തെ സഭാപിതാക്കന്മാർ ദുഃഖ ശനിയാഴ്ചകളിൽ നടത്തിയ പ്രാർത്ഥനയുടെ കൂടി ഭാഗമാണത്. അവർ പറയുന്നത് ഇങ്ങനെയാണ്, ആദത്തെ കർത്താവായ യേശു കണ്ടു. ആദത്തെ കണ്ടു. എന്നിട്ട് ആദത്തെ കണ്ടുകൊണ്ട് എന്താണ് യേശു പറഞ്ഞത്? നമുക്കറിയാം, ആദത്തിന് ആരുടെ മുഖമായിരിക്കും? യേശുവിൻ്റെ മുഖമായിരിക്കും. ആദത്തിന്, ആദത്തിൻ്റെ മുഖത്തെ വെണ്മ ആരുടേതുപോലെയായിരിക്കും? യേശുവിൻ്റെതുപോലെയായിരിക്കും. പറയുന്നത് ഇങ്ങനെയാണ്, പാതാളങ്ങൾ ഇറങ്ങി യേശു ആദത്ത് നോക്കിക്കൊണ്ട് പറഞ്ഞു, ഓ ആദം, മർത്യരുടെ അവതാരമായി ഗണിക്കപ്പെട്ടവനല്ലേ നീ? നീ എങ്ങനെ ഇവിടെ ആയി എന്ന് നീ ഓർക്കണം. നീ ഇവിടെ കഴിയേണ്ടവനല്ല. പാതാള സർപ്പങ്ങൾക്ക് നിന്നെ തന്നെ കൊടുക്കേണ്ടവനല്ല നീ. നീ സ്വർഗത്തിൻ്റെ മകനാണ്. നീ പാപം ചെയ്തുവെങ്കിലും നീ മനസ്തപിച്ചിട്ടുണ്ട്. നീ സ്വർഗത്തിൻ്റെ മകനാണ്. അതുകൊണ്ട് നിന്നെ കൂട്ടിക്കൊണ്ടു പോകാനാണ് ഞാൻ പാതാളത്തിൽ ഇറങ്ങിയത്. കർമ്മയുദ്ധം പറഞ്ഞേൻ ഹാലേലൂയ. ഞാൻ തുടർന്ന് വായിക്കാം. ദൈവം ശരീരത്തിൽ ഉറങ്ങുകയും ലോകാരംഭം മുതൽ ഉറങ്ങിയവരെ ഉണർത്തുകയും ചെയ്തു. അപ്പോൾ ഈശോയുടെ രണ്ടാമത്തെ ആഗമനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആഗ്രഹമാണ് ശരീരങ്ങളുടെ ഉയർപ്പ് സാധ്യമാകണം. രണ്ട്, യേശുവിന് മുമ്പേ മരിച്ചു പോയ, കാനാൻ ദേശം സ്വന്തമാകാൻ ആഗ്രഹിച്ചിട്ട് നടക്കാതെ പോയ മോശ തുടങ്ങിയിട്ടുള്ളവർ, രക്ഷപ്പെടാനായി ഒരുപാട് ഇച്ഛിച്ചിട്ടും പാപത്തിൻ്റെ ഭാഗമായിരുന്നു മനസ്തപിച്ചു, പക്ഷേ
മാനവകുലത്തിന് രക്ഷസാധ്യമാകുന്ന പുത്രനായി ക്രിസ്തു അവതരിച്ചിട്ടില്ല. അതുകൊണ്ട് രക്ഷാകര സംഭവത്തിൻ്റെ ഭാഗമായി മാറാതിരുന്ന ആദിമകാലത്തിലെ പൂർവ്വപിതാക്കന്മാരെയും ന്യായാധിപന്മാരെയും എങ്ങനെ അവൻ രക്ഷിക്കും? ഒന്ന് ചേർന്ന് പറഞ്ഞ എല്ലാവരും ഹാലേലൂയ. നിങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടെന്ന് ഉറപ്പ് വരുത്താനും വേണ്ടിയിട്ടാണ് കേട്ടോ. ദൈവം ശരീരത്തിൽ ഉറങ്ങുകയും ലോകാരംഭം മുതൽ ഉറങ്ങിയവരെ ഉണർത്തുകയും ചെയ്തു. അപ്പോൾ ദുഃഖവെള്ളി ആഴ്ച മരിച്ച യേശു പാതാളങ്ങളിൽ ഇറങ്ങി ഉറങ്ങിക്കിടന്നവരെ ഉണർത്തി. ഉറങ്ങിയവരിൽ ആരൊക്കെ ഉണ്ടാകും? ഉറങ്ങിയവരിൽ പൂർവ്വപിതാക്കന്മാരായ സകലവരുണ്ടാകും. ആദ്യം മുതൽ ക്രിസ്തു വരെയുള്ള, രണ്ടാമത്തെ ആദമായ ക്രിസ്തു വരെയുള്ള മുഴുവൻ പിതാക്കന്മാരും അന്ന് ഉറക്കത്തിലാണ്. നമ്മുടെ ആദ്യ പിതാവിനെ, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനവനല്ലേ, നമ്മുടെ ആദ്യ പിതാവിനെ കാണാതെ പോയ ആടിനെ എന്നതുപോലെ അവിടുന്ന് അന്വേഷിച്ചു പോയി. അന്ധകാരത്തിലും മരണത്തിൻ്റെ നിഴലിലും വസിക്കുന്നവരെ സന്ദർശിക്കാൻ അവൻ ആഗ്രഹിച്ചു. ബന്ധനത്തിൽ കഴിയുന്ന ആദത്തെയും അവനോടൊപ്പം തടവുകാരിയായ ഹവ്വായെയും, രണ്ടുപേരും ഉണ്ട് കേട്ടോ, തടവുകാരായ ഹവ്വായെയും ദുഃഖത്തിൽ നിന്ന് സ്വതന്ത്രരാക്കാൻ ദൈവപുത്രനായ അവിടുന്ന് പോകുന്നു. ഇപ്പൊ ദുഃഖശനിയാഴ്ച സഭാപിതാക്കന്മാർ പറയുന്ന എങ്ങനെയാണ്? ദൈവമില്ലാത്ത ദിവസമാണ്, ദൈവത്തിൻ്റെ പ്രസൻസ് ഇല്ലാത്ത ദിവസമാണ്, സഭ അനാഥമാണ്. അതുകൊണ്ട് അതുകൊണ്ടാണ് നമുക്ക് കുർബാന, പ്രോപ്പറായ കുർബാന അന്നില്ലാത്തത്. അന്ന് അനാഥമാണ് സഭ. ആദിമകാലത്തിൽ സത്യത്തിൽ ദുഃഖശനിയാഴ്ച ശിഷ്യഗണത്തെയും ഈ കാലയളവിൽ ശിഷ്യഗണത്തിൻ്റെ പിൻഗാമികളായ നമ്മളെയും പിടിച്ചു നിർത്തുന്നത് പരിശുദ്ധ കന്യകാമറിയമാണെന്നാണ് സഭാപിതാക്കന്മാരുടെ പഠനം. അപ്പോൾ ഈ ദുഃഖശനിയാഴ്ച യേശു ഇവിടെ പോയി. അപ്പോൾ യേശു മരിച്ചുവെന്ന് ഉറപ്പു വരുത്തണം. കാരണം ഈ കാലയളവ് നമുക്കറിയാം ദുഷ്ടന്മാരെ എല്ലാ കാലത്തും ഉണ്ട്. അപ്പം അതുകൊണ്ട് ചില ദുഷ്ടന്മാർ പറഞ്ഞത് എങ്ങനെയാണ്? യേശു മരിച്ച പോലെ കുരിശിൽ കാണിച്ചേ ഉള്ളൂ, യേശു അങ്ങനെ പീഡനങ്ങളൊന്നും ഏറ്റുമെങ്കിലും മരിക്കാൻ. നല്ല കാര്യത്തിൽ പറഞ്ഞതാ, കാരണം അവരെ സംബന്ധിച്ചുകൊണ്ട് യേശു മരിച്ചാൽ ഞങ്ങൾ എന്ത് ചെയ്യും, അതുകൊണ്ട് അവൻ മരിക്കാൻ പാടില്ല. അവൻ മരിച്ചതുപോലെ ഇങ്ങനെ കാണിച്ചു. ചിലർ പറഞ്ഞു അവൻ മരിച്ചിട്ട് അടക്കം ചെയ്യാൻ അനുവദിച്ചില്ല. ഇതുകൊണ്ട് വിശ്വാസ പ്രമാണത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായി ഈ ഭാഗം മാറി, ഈ ഭാഗവും കൂടി മാറി. അവൻ പാതാളങ്ങളിൽ ഇറങ്ങി എന്ന് പറഞ്ഞാൽ എന്നെയും നിങ്ങളെയും പോലെ അടക്കം ചെയ്യപ്പെട്ടു. പക്ഷേ ഈ അടക്കം ചെയ്യപ്പെട്ടിട്ട് നമ്മളാണെങ്കിൽ അവിടെ കിടക്കും, നമ്മുടെ ആത്മാക്കൾ സ്വർഗത്തിലും പോകും. പക്ഷേ കർത്താവിന് അവിടെ കിടക്കാൻ പറ്റില്ല, അവൻ ദൈവപുത്രനാണ്. അവൻ അടക്കം ചെയ്തതിന് ഒരർത്ഥമുണ്ട്, ആ അർത്ഥമാണ് നമ്മൾ പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ മനുഷ്യർ ചോദിക്കില്ലേ, യേശുവിന് മുമ്പ് ജനിക്കുകയും ജീവിക്കുകയും വിശുദ്ധരായി ജീവിക്കുകയും ചെയ്ത മനുഷ്യൻ എവിടെ പോവും, എന്ത് ചെയ്യും? അപ്പോഴാണ് കർത്താവ് ആദത്തെയും ഹവ്വയെയും ഓർക്കുന്നത്. നമുക്ക് ആദ്യം ആദത്തെയും ഹവ്വയെയും രക്ഷിക്കാമെന്ന് കരുതി ആദ്യം പാതാളത്തിലിറങ്ങിയ കർത്താവ് ചെല്ലുന്നത് ആരുടെ അടുത്താണ്? ആദത്തിൻ്റെയും ഹവ്വയുടെ അടുത്താണ്. ഇതാ ബന്ധനത്തിൽ കഴിയുന്ന ആദത്തെയും അവനോടൊപ്പം തടവുകാരിയായ ഹവ്വായെയും ദുഃഖത്തിൽ നിന്ന് സ്വതന്ത്രരാക്കാൻ ദൈവപുത്രനായ അവിടെ പോകുന്നു. എന്നിട്ട് പറയുകയാണ്, ഈ വാചകം സഹോദരങ്ങളെ ഹൃദയത്തെ ഏറെ ഭേദിപ്പിക്കുന്നതാണ്. ഈശോ പറയുകയാണ്, ഞാൻ ദൈവമാണ്, ആദം ഞാൻ ദൈവമാണ്, നീ ദൈവത്തെപ്പോലെയാണ് ഇരിക്കുന്നത്, നിനക്കെൻ്റെ മുഖമാണ്, നിനക്കെൻ്റെ ഭാവമാണ്, ഞാൻ ദൈവമാണ്, നിനക്ക് വേണ്ടി നിൻ്റെ പുത്രനായവൻ ഉറങ്ങുന്നവനെ എഴുന്നേൽക്കുക. പാതാളത്തിൽ തടവുകാരനായിരിക്കാനല്ല ഞാൻ നിന്നെ സൃഷ്ടിച്ചത്, ഈ പാതാളത്തിൻ്റെ അന്ധകാരത്തിൽ കിടക്കാനല്ല ഞാൻ നിന്നെ സൃഷ്ടിച്ചത്. മരിച്ചവരിൽ നിന്ന് എഴുന്നേൽക്കുക, മരിച്ചവരുടെ, മരണമടഞ്ഞവരുടെ ജീവനാണ് ഞാൻ. വലതുകര ഉയർത്തി പറഞ്ഞേൻ ഹാലേലൂയ, ഹാലേലൂയ. സഹോദരങ്ങളെ, ഈ ഭാഗം നമ്മൾ വായിക്കുന്നത് കാറ്റിക്കിസം ഓഫ് ദ കാത്തലിക് ചർച്ചിലെ 635-ാമത്തെ ഖണ്ഡികയിലാണ്. പക്ഷേ യേശു പാതാളത്തിലിറങ്ങി രണ്ട് തരത്തിലുള്ള മനുഷ്യരെ അവിടെ കണ്ടുമുട്ടുന്നുണ്ട്. ഇതാണ് ഒരുപാട് പേര് തെറ്റായ വിധത്തിൽ വ്യാഖ്യാനിക്കുന്നത്. നരകത്തിന് വേണ്ടി തിരഞ്ഞെടുത്ത് ഞാൻ നരകത്തിലെ പോകൂ എന്ന് പറഞ്ഞുകൊണ്ട് പോയിരിക്കുന്ന നരകവാസികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല യേശു പോയത്, മറിച്ച് ദൈവദർശനം കിട്ടാതെ. കാരണം മനുഷ്യപുത്രൻ അവതരിച്ചിട്ടില്ല, മനുഷ്യപുത്രനായ ക്രിസ്തുവിൻ്റെ അവതാരത്തെ ദർശനം കണ്ട്
രക്ഷയെ ദർശനം കണ്ട് സ്വർഗത്തെ ദർശനം കണ്ടുകൊണ്ട് കിടക്കുന്നവരെ സ്വർഗത്തിൻ്റെ ഭാഗമാക്കാൻ വേണ്ടിയിട്ടാണ് മനുഷ്യപുത്രനായ യേശു പാതാളത്തിലിറങ്ങിയത്. കരമുയർത്തുന്നു പറഞ്ഞേൻ ഹാലേലൂയ, ഹാലേലൂയ. ഇതുകൊണ്ട് തന്നെയാണ് നമുക്ക് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നതിലും കൂടുതലായ അർത്ഥമുണ്ട് എന്ന് സഭാപിതാക്കന്മാർ പറയുന്നു. ഞാൻ അതിലേക്ക് സമയമനുസരിച്ച് എത്താം. ഈ പാതാളത്തിൽ ഇറങ്ങിയതുപോലെ തന്നെ ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു പഠനം ഉള്ളത് ശരീരത്തിൻ്റെ ഉയർപ്പാണ്. ശരീരത്തിൻ്റെ ഉയർപ്പ് എങ്ങനെയാണ് നമ്മൾ ഉയർക്കുന്നത്? സഹോദരങ്ങളെ, ഇവിടെ വളരെ ശ്രദ്ധിച്ച് നമ്മൾ നോക്കണം. ഏതൊരു മനുഷ്യൻ മരിക്കുന്ന സമയത്തും വിധി നടക്കുന്നത് അപ്പോൾ തന്നെയാണ്. ഇപ്പം രണ്ട് തരത്തിലുള്ള വിധി, ഒന്ന് തനത് വിധി എന്നും പൊതുവിധി എന്നും. അപ്പോൾ തെറ്റായ പഠനം ഇങ്ങനെയാണ്, തനത് വിധിയും പൊതുവിധിയും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഇതാണ് ചില തെറ്റായ പഠനങ്ങൾ. അങ്ങനെയല്ല സഭ പഠിപ്പിക്കുന്നത്, സഭാപിതാക്കന്മാർ പഠിപ്പിക്കുന്നത്. തനത് വിധിയിൽ സംഭവിച്ചത് പബ്ലിക് ആക്കുന്നതാണ് പൊതുവിധി എന്ന് പറയുന്നത്. കുറച്ചുകൂടി സിമ്പിളായിട്ട് പറഞ്ഞാൽ, ഞാൻ മരിക്കണ്ട, നിങ്ങളിൽ ആരെങ്കിലും മരിച്ചു എന്ന് കരുതുക. നിങ്ങളിൽ ആരെങ്കിലും മരിച്ചു, നമ്മുടെ ജോസിയേട്ടൻ മരിച്ചു. ജോസിയേട്ടൻ മരിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ തനത് വിധി നടക്കും. തനത് വിധി നടന്ന് അവൻ്റെ ആത്മാവ് സ്വർഗത്തിൻ്റെ ഭാഗമാകും, നരകത്തിൻ്റെ ഭാഗമാകും, അല്ലെങ്കിൽ ശുദ്ധീകരണ സ്ഥലത്തിൻ്റെ ഭാഗമാകും. അപ്പോൾ തനത് വിധിയിൽ സംഭവിച്ചത് ആർക്കൊക്കെ അറിയാവൂ? ജോസിയേട്ടനും അറിയാം, വിധിച്ച കർത്താവിനും അറിയാം. പക്ഷെ അതുകൊണ്ട് ജോസിയേട്ടന് തീരുന്നില്ല. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട ഭാഗം, മനുഷ്യപുത്രൻ കാഹളത്തോടുകൂടി ആരവം ചെയ്യുന്ന നേരത്ത് ഇതാ ദുഷ്ടനെയും ശിഷ്ടനെയും വേർതിരിക്കും. ഈ വേർതിരിക്കുന്ന ഒരു മഹാസമ്മേളനമാണ്, വലിയൊരു കൺവെൻഷനാണ്. അവിടെ കാണണം. ഈ ജോസിയേട്ടൻ മിനിസ്ട്രി നടത്തിക്കൊണ്ടിരുന്ന ആളാണ്. ജോസിയേട്ടൻ ഒറിജിനൽ അല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആയിരുന്നു എന്ന് മറ്റുള്ളവർ കാണണം. അല്ലെങ്കിൽ ജോസിയേട്ടൻ ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ടു, ജോസിയേട്ടൻ സത്യത്തിൽ ഒറിജിനൽ ആയിരുന്നു എന്ന് മറ്റുള്ളവർ കാണണം. അപ്പോൾ തനത് വിധിയിൽ സംഭവിച്ച കാര്യം പൊതുവായി പ്രഖ്യാപിക്കുന്നതാണ് പൊതുവിധി എന്ന് പറയുന്നത്. വലതെറിയൊന്ന് പറഞ്ഞേൻ ഹാലേലൂയ, ഹാലേലൂയ. അപ്പം മരിക്കുന്ന സമയത്ത് തന്നെ ഏതൊരു മനുഷ്യൻ്റെയും ആത്മാവ് സ്വർഗത്തിൻ്റെയോ നരകത്തിൻ്റെയോ ശുദ്ധീകരണ സ്ഥലത്തിൻ്റെയോ ഭാഗമാകുന്നു. ഇങ്ങനെ സംഭവിച്ചില്ല എങ്കിൽ ഉള്ള പ്രശ്നം എങ്ങനെയാണ്? ലാസറിൻ്റെ മടിയിൽ, അബ്രാഹത്തിൻ്റെ മടിയിൽ ലാസറും ധനവാനും കിടക്കുന്നത് കാണുക സാധ്യമല്ല. ഇത് സംഭവിച്ചില്ലെങ്കിൽ മറ്റൊരു പ്രശ്നമാണ്, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിൽ ആയിരിക്കുമെന്ന് നല്ല കള്ളനെ നോക്കിക്കൊണ്ട് യേശുവിന് പറയാൻ പറ്റില്ല. ഇങ്ങനെ സംഭവിച്ചെങ്കിൽ മറ്റൊരു പ്രശ്നമാണ്, സഭയ്ക്ക് ഒരിക്കലും വിശുദ്ധാത്മാക്കളെ പ്രഖ്യാപിക്കുവാൻ കഴിയുകയില്ല. ഒരു കരമുയർത്തി പറഞ്ഞേൻ ഹാലേലൂയ, ഹാലേലൂയ. ഞാൻ പറഞ്ഞു, ഇങ്ങനെ സംഭവിക്കുന്നത്, തനത് വിധി സംഭവിക്കുന്നത് കൊണ്ടാണ് വിശുദ്ധാത്മാക്കളെ പ്രഖ്യാപിക്കാനായിട്ട് കഴിയുന്നത്. തനത് വിധി സംഭവിക്കുന്നത് കൊണ്ടാണ് ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിൽ ആയിരിക്കുമെന്ന് നല്ല കള്ളനോട് പറയാനായിട്ട് കഴിയുന്നത്. ഇത് തനത് വിധി സംഭവിക്കുന്നത് കൊണ്ടാണ് ശുദ്ധീകരണത്തിലെ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് കഴിയുന്നത്. ഇപ്പോൾ ഇവിടെ ശുദ്ധീകരണ സ്ഥലത്തിലായിരിക്കും ആത്മാക്കൾ കൂടുതലായി പോവുക. ഇത് നമുക്ക് സാമാന്യം, നമുക്ക് ഏകദേശം ഒരു ഊഹം നമ്മുടെ സ്വഭാവക്കനുസരിച്ച് ഉണ്ടല്ലോ. എന്തായിരുന്നാലും പാതിരപ്പിയ പോലെ രക്ഷപ്പെടാനുള്ള സാധ്യത കുറവാണ്, അതിനൊക്കെ നല്ലതാണെന്ന് അറിഞ്ഞുകൂടാ. ഇപ്പോൾ സഹോദരങ്ങളെ, ഡൊമിനിക്കൻ സഭയിൽ ഭയങ്കര ചർച്ചാവിഷയമായി. ഇപ്പോൾ ആദിമ സഭയിൽ എന്നും ഇതിനെക്കുറിച്ച് ചർച്ചയാണ് അവർക്ക്. അതിൻ്റെ കാരണം എന്താ? ഇന്ന് ഇങ്ങനത്തെ ചർച്ചയൊക്കെ കുറവാണ്. ഇന്ന് ചർച്ച നടക്കുന്നത് എന്താണ്, കൃഷ്ണനും ക്രിസ്തുവും തമ്മിൽ വല്ല ബന്ധമുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ്. അതിലും ക്രീയുണ്ട്, ഇതിലും ക്രൂവുണ്ട്, അതുകൊണ്ട് രണ്ടും കൂടി ഒരുമിച്ച് പോകുന്നൊക്കെയാണ്. അതല്ലായിരുന്നു ആദിമകാലത്തിലെ സഭയിലെ സംസാരം. ആദിമകാലത്തിലെ സഭയിലെ സംസാരം യേശു എപ്പോൾ വരും പറഞ്ഞ് ഇപ്പോൾ വരും. അല്ല അല്ല സുഹൃത്തെ, നീ അങ്ങനെ പറയല്ലേ. കാരണം പൗലോസ് അപ്പസ്തോലൻ സുവിശേഷ ശുശ്രൂഷ കഴിഞ്ഞ് 3 വർഷം കഴിഞ്ഞിട്ടാണ് പത്രോസിനെ കാണുന്നത് തന്നെ. ഇവർ തമ്മിലുള്ള സംസാരവും സംസാരമൊക്കെ അന്ന് കുറവായിരുന്നു. 14 ദിവസമേ കൂടുതൽ താമസിച്ചിട്ടുള്ളൂ. പിന്നീട് ഒരുപക്ഷെ താമസിച്ചിട്ടുണ്ടായിരിക്കാം. ബൈബിളിൽ പറയുന്നതനുസരിച്ച് 14 ദിവസമേ ഒരുമിച്ച് താമസിച്ചിട്ടുള്ളൂ. അപ്പോൾ ആദിമകാലത്തിലെ സഭയിലുടനീളം അവർ ദ്രുതഗതിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക. കാരണം ക്രിസ്തുവിൻ്റെ ആഗമനത്തെ ത്വരിതപ്പെടുത്തണം. അപ്പം ഇങ്ങനെ സംസാരിക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് കൺഫ്യൂഷനും വരും.
അങ്ങനെ പോയാൽ എങ്ങനെ വരും, ഇങ്ങനെ പോയാൽ എങ്ങനെ വരും, ഇങ്ങനെ ഒരുപാട് ചർച്ചാ വിഷയങ്ങളാണ്. ഇപ്പം ഇതിൻ്റെ ഇടയിൽ ഏറ്റവും കൂടുതൽ മരിച്ച ആത്മാക്കളെക്കുറിച്ചുള്ള പഠനം നടത്തിയത് ഡൊമിനിക്കൻ സന്യാസികളാണ് നാളുകൾ കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഡൊമിനിക്കൻ സന്യാസികൾ രണ്ട് കൂട്ടമായി തിരിഞ്ഞു. ഒരു കൂട്ടം ഡൊമിനിക്കൻ സന്യാസിമാർ പറഞ്ഞു, സത്യത്തിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് ഈ ഭൂമിയിലെ ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ പാവപ്പെട്ട ഒരു സന്യാസിയുടെ നേതൃത്വത്തിലുള്ള മറ്റൊരു ഗ്രൂപ്പിലെ സന്യാസി പറഞ്ഞു, നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കേണ്ടത് മരിച്ച ആത്മാക്കൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവർ ചോദിച്ചു എന്തുകൊണ്ടാണ്. അപ്പോൾ പറഞ്ഞു, ഞാനൊരു കഥ പറയാം. കഥ ഇങ്ങനെയാണ്, രണ്ട് ഭിക്ഷക്കാർ, ആ സന്യാസി പറഞ്ഞ കഥയാണ്, സംഭവമാണ്. രണ്ട് ഭിക്ഷക്കാർ, ഒന്നാമത്തെ ഭിക്ഷാടകൻ അവന് പ്രായമായി, ജോലി ചെയ്യാനുള്ള വഴിയില്ല, കാശുമില്ല, രക്ഷയില്ല, മുൻ ആകെ വിഷമിച്ചു പോകുന്നു. രണ്ടാമത്തെ ആള്, അവനൊരു യുവാവാണ്, ആരോഗ്യം കുറച്ച് കുറവുണ്ട്, കുറച്ച് രോഗമുണ്ട്, ജോലി ചെയ്യാനുള്ള പ്രാപ്തിയുണ്ട്, ഇവരിൽ ആരെ നമ്മൾ കൂടുതൽ സഹായിക്കും? അപ്പോൾ ഈ കൂട്ടർ പറഞ്ഞു, തീർച്ചയായും യുവാവായ ആൾക്ക് ഇനിയും നന്നായിട്ട് ജീവിക്കാൻ പറ്റും, അവന് അധ്വാനിക്കാൻ പറ്റും, അവന് കഷ്ടപ്പെടാൻ പറ്റും. പക്ഷേ അപ്പുറത്തെ ആൾക്കാകട്ടെ, ആദ്യത്തെ ആളാകട്ടെ, പ്രായം വന്ന് ക്ഷീണിച്ചു പോയി, ആകെ അവശതയിലാണ്, അതുകൊണ്ട് സഹായം കൂടുതലാണ് അയാളാണ് അർഹിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം അന്ന് സന്യാസിമാരെ മീറ്റിംഗ് കൂടി കൊണ്ട് തീരുമാനിച്ചു, സത്യത്തിൽ പ്രായം വന്ന് രോഗിയായിരിക്കുന്ന മനുഷ്യനെ പോലെയാണ് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾ എന്ന് പറയുന്നത്. അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് ഇനി മാനസാന്തരപ്പെടാനായിട്ട് പറ്റില്ല. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് രക്ഷപ്പെടുക സാധ്യമാകുന്നത് ഭൂമിയിലെ ആത്മാക്കളായ നമ്മൾ പ്രാർത്ഥിക്കുന്നത് വഴിയായിട്ടാണ്. ഒന്ന് കരമുയർത്തിട്ട് പറഞ്ഞു, ഹാലേലൂയാ, ഹാലേലൂയാ. അതുകൊണ്ടാണ് ഒരുപാട് പുണ്യപ്പെട്ട ഒരുപാട് വിശുദ്ധാത്മാക്കളുടെ പ്രൈവറ്റ് ആയിരിക്കുന്നതും സഭ അംഗീകരിച്ചിരിക്കുന്നതുമായ റെവലേഷൻസിൽ പ്രത്യേകം വെളിപാടുകൾ കൊടുക്കുന്നത്. നമ്മൾ കൂടുതലായി ഇതാ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവദർശനമുള്ളവരാണവർ, പക്ഷേ അവർക്ക് അവിടേക്ക് പോകണമെങ്കിൽ കുറേ പ്യൂരിഫിക്കേഷനിലൂടെ കടന്നു പോകേണ്ടതായിട്ടുണ്ട്. കാരണം ദൈവം പരിശുദ്ധനായിരിക്കുന്നത് പോലെ ഞാനും നിങ്ങളും പരിശുദ്ധരായെങ്കിലേ അവിടേക്ക് പോകാൻ കഴിയൂ. അതുകൊണ്ട് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി നമ്മൾ ധാരാളമായിട്ട് പ്രാർത്ഥിക്കണമെന്ന്. സഹോദരങ്ങളെ, യേശുവിൻ്റെ രണ്ടാമത്തെ ആഗമനം വരെയും ഇതിനുള്ള ഒരു ആനുകൂല്യം പരിശുദ്ധ സഭയിലൂടെ കർത്താവ് നമുക്ക് തരികയാണ്. ഇത് നിരന്തരം ഈ മിസ്റ്ററിയിൽ, ഈ ദിവ്യകാരുണ്യത്തിൽ, വിശുദ്ധ കുർബാനയിൽ നമ്മൾ ആവർത്തിക്കുകയാണ്. വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ട്, വിവിധങ്ങളായ നോമ്പും പ്രായശ്ചിത്തവും അനുഷ്ഠിച്ചുകൊണ്ട് ഈ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പല സഭാപിതാക്കന്മാരും വിശുദ്ധാത്മാക്കളും പഠിപ്പിക്കുന്ന എങ്ങനെയാണ്, ശുദ്ധീകരണ സ്ഥലത്തിൽ കഴിയുന്ന ആത്മാക്കൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കാമെങ്കിൽ അവർ സ്വർഗത്തിൽ ചെന്ന് കഴിയുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. സഹോദരങ്ങൾ, ഇത് നല്ല കൊള്ളാവുന്നൊരു ഫീൽഡാണ്. ഇത് ചേർന്ന് പറഞ്ഞ എല്ലാവരും ഹാലേലൂയാ. ഈ ക്രീയും കുറുവും തമ്മിലുള്ള ബന്ധമൊന്നും നോക്കി നടക്കണ്ട, ഒന്നാം തരം കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് കിടക്കുകയാണ്. അതായത് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി നമ്മൾ മുട്ടുകുത്തുന്ന നേരത്ത് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാവിനെ അറിയാം. ഇതൊരു കോൺഷ്യസ് ബീയിങ് ആണ് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാവ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കോൺഷ്യസ് ആയ എക്സിസ്റ്റൻസ് ആണ്. അബോധമായ അവസ്ഥയല്ല, ഒരു കല്ലുപോലെ ഇരിക്കുന്നതല്ല. അപ്പന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ, എൻ്റെ ഫാദർ മരിച്ചു പോയി, ഞാൻ എൻ്റെ ഫാദറിനെ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ അപ്പൻ്റെ ആത്മാവിനത് അറിയാം. അപ്പോൾ സ്വർഗത്തിൽ ചെന്നുപെട്ട് കഴിയുമ്പോൾ ആത്മാവ് എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയാണ്, എന്നെ കൂട്ടിക്കൊണ്ടു പോകുവാൻ, എന്നെ സന്തോഷത്തിൽ ജീവിപ്പിക്കാൻ, എന്നെ വിശുദ്ധിയിൽ കൊണ്ടുപോകുവാൻ. ഒന്ന് ചേർന്ന് പറഞ്ഞ എല്ലാവരും ഹാലേലൂയാ, ഹാലേലൂയാ. മാത്രവുമല്ല, ഞാൻ പറഞ്ഞല്ലോ, യേശുവിനോട് കൂടെ ഇരിക്കാൻ വിശുദ്ധി നമ്മൾ ഒരുപാട് സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. യേശുവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തിൽ മരിച്ചവരായ വ്യക്തികൾ കല്ലറ പൊട്ടി ഉയർത്തെഴുന്നേൽക്കുമ്പോൾ മനുഷ്യരായ നമ്മളെല്ലാവരും അവനോട് കൂടെ വാനമേഘങ്ങളിൽ എടുക്കപ്പെടും. പൗലോസ് തെസ്സലോനിയൻസിന് എഴുതിയ ലേഖനത്തിൽ പറയുന്നതാണ്, വാനമേഘങ്ങളിൽ എടുക്കപ്പെടും. സഹോദരങ്ങൾ, ഇവിടെ വളരെ ശ്രദ്ധേയമായൊരു കാര്യമുണ്ട്. കൊച്ചു ദേശീയ പുണ്യവതിയാണ് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് വ്യാഖ്യാനിക്കുന്നതും പറയുന്നതും. മരിച്ച ഒരു വ്യക്തിയുടെ ആത്മാവ് സ്വർഗത്തിലുണ്ട് എന്ന് കരുതുക. ശരീരം ഉയർപ്പിക്കപ്പെടാതെ ഇപ്പോഴും കിടക്കുകയാണ്. ഉയർപ്പിക്കപ്പെടാത്ത ഈ ശരീരം ഒരുപക്ഷെ പാപം ചെയ്തവരുടെ ശരീരമുണ്ട്, അല്ലാത്തവരുടെ ശരീരമുണ്ട്. ഇപ്പം സ്വന്തം ശരീരത്തെ സ്വന്തം ആത്മാവിനെ തിരിച്ചറിയുകയാണ്. ഉദാഹരണത്തിന്, ജോസിയേട്ടൻ്റെ ആത്മാവ് സ്വർഗത്തിലുണ്ട്. ഈശോ രണ്ടാമതും പ്രതാപവാനായിട്ട് ആഗമനം ചെയ്യുന്ന നേരത്ത്
ജോസിയേട്ടൻ്റെ ആത്മാവ് വരികയാണ്. എന്തിനു വേണ്ടിയിട്ടാ വരുന്നത്? വരുന്നത് ജോസിയേട്ടൻ്റെ ശരീരത്തെ ഉയർപ്പിക്കാൻ വേണ്ടിയിട്ട് കൂടിയിട്ടാണ്. ആ ശരീരത്തോടുകൂടി വീണ്ടും എടുക്കപ്പെടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് കൊച്ചു രഹസ്യപുണ്യവതി പറയുന്നത് എങ്ങനെയാണ്? ഓ അല്ലയോ ശരീരമേ, നീ നിന്നെ തന്നെ നിയന്ത്രിച്ച് ജീവിച്ചു. ഞാൻ പറഞ്ഞതനുസരിച്ച് നീ നിന്നെ തന്നെ നിന്റെ ശരീരത്തെ നിയന്ത്രിച്ചു. അതുകൊണ്ട് മഹോന്നതനായ കർത്താവിൻ്റെ മണവറയിലേക്ക് നീ പ്രവേശിക്കുക. വലതൊരു ഉയർച്ചെന്ന് പറഞ്ഞേൻ ഹാലേലൂയാ, ഹാലേലൂയാ. അപ്പുറത്ത് വേറൊരു റോസി ചേച്ചി, ആ ആത്മാവാണെങ്കിൽ നഷ്ടപ്പെട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ട് ആ ആത്മാവ് വന്നിട്ട് പറഞ്ഞു, എൻ്റെ റോസി ചേച്ചി, ഞാൻ പറയുന്നത് നീ കേട്ടില്ല. അതുകൊണ്ട് നമുക്കൊരു മഹോന്നതമായ ഒരു ഉയർപ്പുമില്ല, നമുക്കുള്ളത് ശിക്ഷാവിധിയാണ്. സഹോദരങ്ങളെ, ശരീരത്തെ നിയന്ത്രിച്ച് ജീവിക്കുന്നവർക്ക് സത്യത്തിൽ മഹോന്നതനായ കർത്താവ് വരുമ്പോൾ അവനോടുകൂടെ എടുക്കപ്പെടാനുള്ള അവസരമുണ്ട്. ഈ ശരീരം ഉയർപ്പിക്കപ്പെടേണ്ട ശരീരമാണ്. ഒരുപക്ഷെ ഇതുപോലൊരു ദേഹമാകണമെന്ന് നിർബന്ധമില്ല, പക്ഷെ ഞാനും നിങ്ങൾ ഉയർപ്പിക്കപ്പെടേണ്ടവരാണ്, അവനോട് കൂടെ എടുക്കപ്പെടേണ്ടവരാണ്. ഇതുകൊണ്ടാണ് അപ്പസ്തോല പ്രവർത്തനം 1:11 ഈശോ എടുക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ ജെറുസലേമിൽ കൂടിയിരിക്കുന്ന ശിഷ്യന്മാരെല്ലാവരും കൂടി പകച്ച് ബോളിലേക്ക് നോക്കിയിരിക്കുകയാണ്. കാവൽ ദൂതന്മാരായി രണ്ട് പേര് വന്നു, ഒരുപക്ഷെ രണ്ട് മനുഷ്യരായിരിക്കും. അവർ വന്നിട്ട് പറഞ്ഞു, അല്ലയോ സഹോദരങ്ങളെ, നിങ്ങൾ എന്ത് നോക്കിയിരിക്കുകയാണ്? അവർ പറഞ്ഞ്, കർത്താവ് മുകളിലേക്ക് എടുക്കപ്പെട്ടു. എടുത്ത വഴിക്ക് പറയുകയാണ്, കർത്താവ് മുകളിലേക്ക് എടുക്കപ്പെട്ടുവെങ്കിൽ സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ട യേശു അതുപോലെ തന്നെ നിങ്ങളുടെ അടുത്തേക്ക് വരുമെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? ഒരു കരമ ഉയർത്തുന്നു പറഞ്ഞേ ഹാലേലൂയ, ഹാലേലൂയ. അവൻ്റെ കൂട്ടത്തിൽ ഇരിക്കാൻ വിളിക്കപ്പെട്ടവരാ നമ്മൾ. സ്റ്റെഫാനോസ് മരിച്ച് ആദ്യത്തെ രക്തസാക്ഷിയാണ്. മരിച്ച് എടുക്കപ്പെടുന്ന സമയം, ആ ഡീക്കൻ എടുക്കപ്പെടുന്ന സമയം, കർത്താവ് പിതാവിൻ്റെ വലതുഭാഗത്ത് എഴുന്നേറ്റ് നിന്ന് അവനെ സ്വാഗതം ചെയ്തു എന്നാണ് അപ്പസ്തോല പ്രവർത്തനം നമ്മൾ വായിക്കുന്നത്. ഞാനും നിങ്ങളെ സ്വാഗതം ചെയ്യാൻ നമ്മളുടെ യേശു കാത്തിരിക്കുകയാണ് സഹോദരങ്ങളെ. ഇത് നമ്മളെ മാത്രമല്ല, ലോകത്തിൽ പാപത്തിൻ്റെ വിപരീതമായ സാഹചര്യങ്ങൾ കഴിയുന്ന ഏതൊരു മകനെയും മകളെ രക്ഷിക്കാൻ കർത്താവ് നോക്കിയിരിക്കുകയാണ്. ഇതുകൊണ്ട് എല്ലാവരെയും കൂട്ടിക്കൊണ്ടു പോകുവാനുള്ള ബാധ്യതയും ചുമതലയുമാണ് യേശു കർത്താവ് നമ്മളെ പരമേൽപ്പിക്കുന്നത്. കരമുയർത്തുന്നു പറഞ്ഞേന് ഹാലേലൂയാ, ഹാലേലൂയാ. ഈ ചുമതല എനിക്കാണുള്ളത്, നിങ്ങൾക്കാണുള്ളത്. ഇത് കൂടുതൽ പേരെ യേശുവിനെ വലത്തുഭാഗത്ത് അണിനിരക്കുവാൻ, അവനോട് കൂടെ ചേരുവാൻ, മഹത്വവാനായി അവൻ എഴുന്നള്ളി വരുന്ന നേരത്ത് അവന് സന്തോഷം കൊടുക്കുവാൻ അവസരം ഉണ്ടാകണം. ഓരോ നിമിഷവും ഈശോ മാറ്റിവെക്കുന്നത് ഏറ്റവും നേരത്തെയാകാൻ നമ്മൾ കാര്യമായി പ്രാർത്ഥിക്കണം. നാം നടത്തുന്ന സുവിശേഷ ശുശ്രൂഷ എന്ന് പറയുന്നത് സത്യത്തിൽ അതിൻ്റെ വിശാലമായ അർത്ഥത്തിൽ യേശുവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തെ ത്വരിതപ്പെടുത്തുന്നതാണ്, ഏറ്റവും സ്പീഡപ്പ് ചെയ്യുന്നതാണ്. കൂടുതൽ ആത്മാക്കൾ യേശുവിനെ കൂടുതലായി അറിയുമ്പോൾ സ്വർഗം സന്തോഷിക്കുന്നു. കാരണം സ്വർഗം ഇപ്പോൾ സന്തോഷത്തിലല്ല, സ്വർഗത്തിലെ പിതാവ് ദുഃഖത്തിലാണ്. കാരണം അവസാന പാപി മടങ്ങി വരും വരെയും സ്വർഗത്തിലെ അപ്പൻ ദുഃഖമാണ്. അപ്പോൾ സ്വർഗത്തിലെ അപ്പൻ്റെ ദുഃഖം മാറ്റാൻ അയക്കപ്പെട്ടിരിക്കുന്ന മകനും മകളുമാണ് നമ്മൾ. ഈശോയോട് ചേർന്ന് ഈ യുദ്ധത്തിൽ നമുക്ക് മുന്നേറാനായിട്ട് കഴിയണം. കർത്താവെ, അങ്ങയുടെ ആഗമനത്തെ കാത്തു പാർത്തിരിക്കാൻ, അതിനുവേണ്ടി സഭയോടൊത്ത് സമൂഹത്തെ ഒരുക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും യോഗ്യമാക്കണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. സഹോദരങ്ങളെ, നമ്മൾ ഓർക്കണം, നമ്മൾ ഒരാളുടെ പ്രോത്സാഹനമോ ഒരംഗീകാരമോ ഒരു മിനിസ്ട്രിക്കാരൻ്റെ നന്നായിരിക്കുന്നുള്ള വാക്കോ പ്രസംഗം കൊള്ളാം പാട്ട് കൊള്ളാം എന്നുള്ള വാക്ക് കേൾക്കാനൊന്നും വേണ്ടിയിട്ടല്ല നമ്മൾ മിനിസ്ട്രി ചെയ്യണത്. നമ്മൾ അച്ഛന്മാർ കന്യാസികളൊക്കെ ഞങ്ങളായത് ഇടവക്കാർ തിരക്കേടില്ലാന്ന് പറയുന്നു, അല്ലെങ്കിൽ എത്ര കൊള്ളാവുന്ന സ്ഥലത്ത് ആക്കുമെന്ന് പറഞ്ഞു, ഇതൊന്നുകൊണ്ട് തോന്നുന്നല്ല. ഇതൊക്കെ ഇതിനേക്കാൾ അപ്പുറം കിട്ടാവുന്നവരാണ് പല സഭയിൽ ചേർന്നിരിക്കുന്നവർ. അപ്പോൾ ഈ ഒരു നല്ല വാക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പരിപാടിയൊക്കെ ഉപയോഗിച്ച് മാറ്റി വെച്ചിരിക്കുന്നത്. നമ്മുടെ കാരണവന്മാരെ മാറ്റി നിർത്തിക്കൊണ്ട് ആരോരും ഇല്ലാത്ത മിഷൻ ദേശങ്ങളിലേക്ക് നമ്മൾ പോകുന്നതും, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അവകാശപ്പെട്ട സമയം അപഹരിച്ചുകൊണ്ട് യേശു കർത്താവിൻ്റെ രാജ്യവിസ്തൃതിക്ക് വേണ്ടി കൊടുക്കുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? ആരുടെയെങ്കിലും പ്രോത്സാഹനം കേൾക്കാൻ വേണ്ടിയിട്ടാണോ? അല്ല, ഉന്നതമായ സ്വപ്നം നമ്മളുടെ മുകളിൽ ഉണ്ടെങ്കിൽ ചെറിയ പ്രതിസന്ധികളുടെ മുമ്പിൽ നമ്മൾ ഉലയില്ല സഹോദരങ്ങളെ. അതുകൊണ്ട് ഉന്നതമായ സ്വപ്നം അവൻ്റെ ആഗമനമാണ്, സമ്മാനവുമായി കടന്നു വരുന്ന അവൻ്റെ ആഗമനമാണ്. കർത്താവേ, അങ്ങയുടെ ആഗമനത്തെ കാത്തു പാർത്തിരിക്കുവാൻ ഞങ്ങൾക്ക് നീ കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കാം.